శ్రేష్టముగా ట్రాన్స్లేట్ కరెక్ట్గా చేయడానికి పాస్టమ్మ గారు ఉన్నారు. హల్లెలూయా. കർത്താവിൻ്റെ ശ്രേഷ്ഠ ദൈവപുരുഷൻ പാസ്റ്റർ ഷിബു ജോർജ് കർത്താവിൽ ദൈവവചനത്തിൽ ശുശ്രൂഷിക്കുമ്പോൾ അതേ ആത്മാവിൻ്റെ നിറവിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ ദൈവത്തിൻ്റെ പ്രിയ മകളെ കൂടെ കർത്താവിൽ പ്രിയ മകളെ ഹല്ലേലൂയ സിസ്റ്റർ മിനിയമ്മ గారిని ప్రేమతో కూడా ఆహ్వానిస్తున్నారు. చప్పట్లు కొట్టండి, దేవునికి స్తోత్రం కలుగునుగా. హల్లెలూయా. ప్రైజ్ ది లార్డ్. హల్లెలూయా. ప్రైజ్ ది లార్డ్. హల్లెలూయా. Praise the Lord. Hallelujah. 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 Okay. Hallelujah. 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 നിങ്ങളുടെ മുമ്പിലായിരിക്കുവാൻ ദൈവം തന്ന അവസരത്തിന് വേണ്ടി നന്ദി പറയുന്നു. హల్లెలూయా. మీ ముందు నిలబడడానికి దేవుడు ఇచ్చిన కృపని బట్టి దేవునికి స్తుతి స్తోత్రాలు చెల్లిస్తున్నాను. പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ മക്കളായിരുന്നു വന്നത്. హల్లెలూయా. పాస్టర్ గారు చెప్పారు కదా, దేవుని బిడలే వచ్చారని. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. ദൈവത്തിന്റെ മക്കളാണ് വന്നത്. దేవుని బిడలే వచ్చారు. എന്നാൽ కానీ ഈ ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി, ఇక్కడ ఉన్న దేవుని బిడల కోసము, ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി, ఇక్కడ ఉన్న దేవుని బిడల కోసము നമ്മുടെ ദൈവമായ യേശുക്രിസ്തു, మన తండ్రి అయిన యేసుక్రీస్తు 2000 വർഷങ്ങൾക്ക് മുമ്പ് 2000 సంవత్సరం క్రితము നമ്മുടെ മധ്യയിൽ വന്നു. మన మధ్యలోకి వచ్చాడు. അന്ന് అప్పుడు ഈ ലോകത്ത് എന്തൊക്കെയോ സംഭവിച്ചു. హల్లెలూయా. ఈ లోకములో ఏం జరిగింది? പാപം എടുത്തു മാറ്റി, పాపం తీసివేశారు. രോഗം എടുത്തു മാറ്റി, రోగము తీసివేశారు. ശാപങ്ങൾ എടുത്തു മാറ്റി. శాపలే తీసివేశారు. ആ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം ఆ యేసుక్రీస్తు యొక్క సాన్నిధ్యం ഇന്നും നമ്മളിവിടെ അനുഭവിക്കുന്നതിനായി നന്ദി. హల్లెలూయా. ఈ దినం కూడా మేము అనుభవిస్తున్నారు. ഇന്നും നമ്മളിവിടെ അനുഭവിക്കുന്നതിനായി നന്ദി. హల్లెలూయా. ఈ దినం కూడా మేము అనుభవిస్తున్నారు. దేవునికి కృతజ్ఞతలు. ഇനിയും ആർക്കെങ്കിലും എൻ്റെ ജീവിതത്തിൽ യേശു വന്നിട്ടില്ല, ఇంకను ఎవరి జీవితంలో అయినా నా జీవితంలో యేసయ్య లేదు అని, എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നത്തിന് ഇന്നും ഒരു മറുപടി കിട്ടിയിട്ടില്ല, నా సమస్యలకు ఇంకను జవాబు దొరకలేదని, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഇവിടെ ഉണ്ടെങ്കിൽ అలాగే ఎవరైనా ఇక్కడ ఉండినట్లయితే ഇന്ന് നമ്മളെ തന്നെ സമർപ്പിക്കാം. మనం దేవుని సన్నిధికి ഒരു പ്രാവശ്യം നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ఒక్కసారి దేవుని చేతికి మమ్మల్ని అప్పగిస్తాం. നമ്മുടെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി വന്നു കഴിഞ്ഞു. హల్లెలూయా. మన యేసయ్య మన కోసం వచ్చి ఉన్నాడు. അവിടെ നമ്മൾ എല്ലാവരും തുല്യരാണ്. అక్కడ మనం అందరం సమమే. എന്നാൽ ഒരു വരവ് കൂടെ ദൈവം വരാനുണ്ട്. హల్లెలూయా. కానీ ఇంకొక రాకడ కూడా ఉంది. അന്ന് നമ്മളെല്ലാം ഇതുപോലെ തുല്യരായി നമ്മുടെ ദൈവത്തിനെ വരവേൽക്കും. హల్లెలూయా. అప్పుడు కూడా మనం అందరం ఇలాగ సమ అనుభవం కలిగి దేవుని సన్నిధిలో ఉండాలి. 2 കൈകളും നീട്ടി ആകാശത്തിൽ ദൈവം നമ്മളെ സ്വീകരിക്കും. హల్లెలూయా. ఆకాశములో 2 చేతులు చాపి దేవుడు మమ్మల్ని స్వీకరించడానికి సిద్ధంగా ఉన్నాడు. ആ വരവിന് വേണ്ടി കാത്തിരിക്കാനാണ് നമ്മൾ ഇവിടെ വന്നത്. హల్లెలూయా. ఆ రాకడ కోసం సిద్ధపడుటకే, ആ വരവിനെ കാത്തിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നത്. ఆ రాకడ కోసం కనిపెట్టుటకు మనం ఇక్కడికి వచ్చి ఉన్నాం. പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞല്ലോ, పాస్టర్ ఇలాగ చెప్పారు కదా, മക്കളെ ഉറങ്ങരുത്. హల్లెలూయా. మీరు మెలకుగా ఉండు. ആ കാര്യം എനിക്ക് പറയാനുണ്ട്. സഭ മക്കളെ ഉറങ്ങരുത്. హల్లెలూయా. నేను అదే చెప్పిస్తున్నారు. విశ్వాసులారా, നമ്മുടെ യേശു വരുമ്പോൾ നമുക്ക് വെളിയിൽ കാണണം. హల్లెలూయా. మన యేసయ్య వచ్చినప్పుడు మనం కూడా బయట కనిపించాలి. നമ്മുടെ యేసుവിനെ സ്വീകരിക്കാൻ നമുക്ക് വെളിയിൽ കാണണം. హల్లెలూయా. పాస్టర్ గారు ఇప్పుడు చెప్పారు కదా బిడ్డలతో, మీరు బయట ఉండాలి, వచ్చిన వాళ్ళని స్వీకరించాలని. అలాగే మన యేసయ్య వచ్చినప్పుడు మనం కూడా ఎదుర్కోవడానికి బయట ఉండాలి. നമുക്ക് ഒരുമിച്ച് നമ്മുടെ ദൈവത്തിനെ സ്വീകരിക്കണം. హల్లెలూయా. మనమందరం కలిసి యేసయ్యని స్వీకరిస్తాం. നമ്മുടെ കരങ്ങളെ കോർക്കാം. హల్లెలూయా. మన చేతులు కలుపుతాం. നമ്മുടെ ആകാശത്തേക്ക് കരങ്ങൾ ഉയർത്താം. హల్లెలూయా. చేతులు పైకి ఎత్తాం. എല്ലാരും കണ്ണുകളടച്ച് ദൈവത്തിലേക്ക് നോക്കാം. హల్లెలూయా. అందరూ కళ్ళు మూసుకొని దేవుని പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ, పరిశుద్ధుడైన మా తండ్రి, നീ ഞങ്ങൾക്ക് വേണ്ടി ലോകത്ത് വന്നു. హల్లెలూయా. మీరు మా కోసం ఈ భూమికి వచ్చావు. അപ്പച്ച നീ ഒരു പ്രാവശ്യം കൂടെ വരും. హల్లెలూయా. మరలా ఒక్కసారి కూడా എനിക്ക് వస్తున్నారు. వేണ്ടി നീ ഒരുക്കിയ സ്ഥലത്ത് హల్లెలూయా. నా కోసం సిద్ధపరిచిన എന്നെ స్థలంలో കൊണ്ടുപോകാൻ വേണ്ടി నన్ను తీసుకువెళ్ళడానికి എനിക്ക് വേണ്ടി മാത്രം ഒരുക്കിയെടുത്ത് హల్లెలూయా. నా కోసం మాత్రం సిద్ధపరిచిన അപ്പച്ച స్థలంలో നീ എനിക്ക് വേണ്ടിയാണല്ലോ ക്രൂശിൽ കയറിയത്. హల్లెలూయా. నా కోసమే కాదా ప్రాణత్యాగం. എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണല്ലോ നീ മരിച്ചത്. హల్లెలూయా. నా పాపాల కోసమే కదా నీ మరణించావు. അപ്പച്ച తండ్రి, യേശുവേ, యేసయ్యా, നിന്റെ ഹിതം, నీ చిత్తము, നിന്റെ ഹിതം నీ చిత్తము എന്നെ ചെയ്യുവാൻ హల్లెలూయా నా ద్వారా జరుగుటకు നീ എന്നെ പ്രാപ്തനാക്കണമേ. హల్లెలూయా. నన్ను ప్రాప్తుడుగా మార్చండి. എല്ലാ മാനമഹത്വം യേശുവിനെ సమస్త ఘనత మహిమ ప్రభావం తండ్రి യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ. యేసు నామములో అడుగుతున్నాం తండ్రి. ആമേൻ. ఆమేన్. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. നമുക്ക് എല്ലാവർക്കും അറിയാം,
మనకందరికీ తెలుసు, നമുക്കെല്ലാവർക്കും അറിയാം, మనకందరికీ తెలుసు, നമ്മുടെ യേശു ക്രിസ്തു మన యేసయ్య നമുക്ക് വേണ്ടിയാണ് ഈ ലോകത്ത് വന്നത്. హల్లెలూయా, మన కోసమే ఈ భూమికి వచ్చారు. നമ്മുടെ യേശു ക്രിസ്തു మన యేసయ్య നമുക്ക് വേണ്ടി തിരിച്ചു വരും. మన కొరకు మరలా వస్తారు. നമ്മൾക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. మనమందరం ఎదురు చూడాలి. എന്ന് ഈ ഭവനത്തിൽ വരുവാനും ఈ దినం ఇక్కడ రావటం, ఈ യേശുവിന്റെ భవనంలో రావటం, പ്രാർത്ഥനാലയത്തിൽ നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാനും ఈ మందిరములో మీతో కలిసి നമ്മുടെ ప్రార్థించటం, ദൈവത്തിനെ ഒരുമിച്ച് ആരാധിക്കുവാനും మన దేవుణ్ణే కలిసి ఆరాధించుట, ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം. దేవుడిచ్చిన కృప కొరకే దేవునికి మహిమ కలిగిన గాక. പാസ്റ്ററിന് നന്ദി. పాస్టర్ గారికి కృతజ్ఞతలు. ഈ సభയിലുള്ള എല്ലാ മക്കൾക്കും നന്ദി. ఈ సంఘములో ఉన్న ప్రతి ఒక్కరికి నా వందనాలు ഡോക്ടർ తెలియపరుస్తున్నాను. ആൽവിനും ഞങ്ങളുടെ ടീമിലുള്ള എല്ലാ അംഗങ്ങൾക്കും നന്ദി. మా టీములో ఉన్న ప్రతి ఒక్కరికి వందనాలు. എല്ലാ മാനവും മഹത്വവും യേശുവിന് കൊടുത്തിട്ട് సమస్త ఘనత మహిమ ప్రభావం యేసయ్యకి നമുക്ക് വചനത്തിലേക്ക് പോകാം. మనం వాక్యంలోకి వెళ్తాం. മത്തായിന്റെ സുവിശേഷം 27-ാമത്തെ അധ്യായം. మత్తయి సువార్త 27వ అధ్యాయం. മത്തായിന്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം. സോറി, మత్తయి సువార్త 22వ అధ్యాయము. അതിന്റെ 1-ാമത്തെ വചനം വായിക്കാം. 1వ వాక్యం చదువుతాం. ആ ആ ആ హల్లెలూయా. హల్లెలూయా. యేసు వారికి ఉత్తరం ఇచ్చును, తిరిగి ఉపమాన రీతిగా ఇట్లను, పరలోక రాజ్యము తన కుమారునికి పెళ్లి విందు చేసిన ఈ యొక్క రాజు పోలి ఉన్నది. ഇവിടെ ഒരു കല്യാണ വീടിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. హల్లెలూయా. ఇక్కడ ఒక పెళ్లి ఇంటిని గురించి చెప్తున్నారు. പലപ്പോഴും നമ്മളൊക്കെ എന്താ ചെയ്യാറുണ്ട്, ഒരു കല്യാണ വീട് വന്നു കഴിഞ്ഞാൽ సాధారణంగా ఒక పెళ్లి ఇంట్లో జరిగినట్లయితే మనం అందరం ఏం చేస్తారు? അന്നേ ദിവസം ചർച്ചിൽ പോണെങ്കിൽ നമ്മൾ ആ ചർച്ച അങ്ങ് ഒഴിവാക്കും. హల్లెలూయా. ఒక పెళ్లి ఉండినట్లయితే ఆ దినం మనం ఏం చేస్తారు? നമുക്ക് ആദ്യം കല്യാണ വീട്ടിൽ പോയിട്ട് വരാന്ന് പറയും. హల్లెలూయా. మొట్టమొదటి ప్రాముఖ్యత మనం పెళ్లికి ఇస్తారు. കല്യാണ വീട്ടിൽ പോയാൽ എന്താ കിട്ടുന്നേ? పెళ్లి ఇంటిలో వెళ్తే ఏం జరుగుతుంది? നല്ലൊരു ആഹാരം കിട്ടും, మంచి ఒక భోజనం దొరుకుతుంది. അല്ലേ? നല്ലൊരു ആഹാരം കിട്ടും, మంచి ఒక భోజనం. ആണോ ഇല്ലയോ? అదే కదా. നിങ്ങളെയൊക്കെ കണ്ടാ എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ കല്യാണ വീട്ടിൽ പോയാൽ കഴിക്കാറില്ല എന്നാ തോന്നുന്നു. మిమ్మల్ని అందరినీ చూస్తే పెళ్లి ఇంటికి వెళ్తే మీరెవరు కూడా భోజనం చేయలేనట్టుంది. എത്ര പേരാ കല്യാണ വീട്ടിൽ പോയാൽ ഭക്ഷണം കഴിക്കുന്നവര്? ఎంతమంది పెళ్లికి వెళ్తే భోజనం చేస్తారు? പുറകിൽ നിന്ന് ചിലർ പറയാറുണ്ട്, ഞാൻ 2 പ്രാവശ്യം കഴിക്കാറുണ്ട് കേട്ടോ. వెనక నుంచి కొంతమంది చెప్తున్నారు, నేను 2 సారి తింటాను. 2 പ്രാവശ്യം കഴിക്കാറുണ്ട്. హల్లెలూయా. 2 సారి తింటారండి. ഹല്ലേലൂയ. హల్లెలూయా. നമുക്ക് നല്ലൊരു ഭക്ഷണം കിട്ടും, మనకి మంచి భోజనం దొరుకుతుంది. നമുക്ക് നല്ലൊരു ഭക്ഷണം കിട്ടും. మనకి మంచి భోజనం దొరుకుతుంది. ചിലപ്പം വീട്ടിലെ കല്യാണമാണെങ്കിൽ ఇంటిలో పెళ్లి అయితే നമുക്ക് പുതിയ ഡ്രസ്സൊക്കെ കിട്ടും. మనకి కొత్త బట్టలు కూడా దొరుకుతాయి. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. ഫ്രണ്ട്സിനെയൊക്കെ കാണാം, ബന്ധുക്കളെയൊക്കെ കാണാം. ఫ్రెండ్స్ మన బంధుమిత్రులు అందరినీ చూడొచ్చు. ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ఇక్కడ కూడా ఒక పెళ్లి జరుగుతుంది. ഇവിടെ ഈ കല്യാണത്തിലെ ചെറുക്കനാരാ? ఇక్కడ పెళ్లి కుమార్. ഒന്ന് വായിച്ചാലോ? ఒకసారి చదువుతా. 1-ാമത്തെ അധ്യായം തൊട്ട് വായിച്ചാലേ. ആ ആ ആരിന്റെ കല്യാണമാണ്? హల్లెలూయా. పరలోక రాజ్యము తన ആരിന്റെ కుమారునికి കല്യാണമാണ്? పెళ్లి చేసిన ఒక రాజుని పోలి ఉన్నది. രാജാവിന്റെ കല്യാണം. ഹല്ലേലൂയ. പറഞ്ഞ രാജാവിന്റെ കല്യാണം. రాజు ఒక పెళ్లి. ഹല്ലേലൂയ. హల్లెలూయా. സ്കൂളൊക്കെ അവധിയാന്നേ അന്ന്. ഹല്ലേലൂയ. ఆ దిన స్కూల్ అంతా కూడా సెలవిస్తారు. അന്ന് സ്കൂളൊക്കെ അവധിയായിരിക്കും. అందరు స్కూల్ కూడా సెలవిస్తారు. കല്യാണത്തിന് പോയേ പറ്റൂ. ఆ పెళ్లికి వెళ్ళాలి తప్పకుండా. അപ്പൊ ചർച്ചിന് പോവോ? అప్పుడు చర్చికి వెళ్ళే అవసరం లేదా? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? నేను చెప్పేది మీకు എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? అందరికీ అర్థం. ഇവിടെ രാജാവിന്റെ കല്യാണത്തിനാണ് പോകേണ്ടത്. హల్లెలూయా. ఇక్కడ రాజు ఒక పెళ్లికి మనం వెళ్ళాలి. അടുത്ത വചനത്തിലോട്ട് പോകാമോ? నెక్స్ట్ వాక్యం చదువుతా. ആ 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 ഓക്കെ. ഇവിടെ 3వ వాక్యం నుంచి ఒకసారి చదువుతా. ഇവിടെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടു. హల్లెలూయా. ఇక్కడే పెళ్లికి పిలిచి ఉన్నారు. ചർച്ചിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്ന് വെക്കാം. ఆ చర్చికి పిలిచారనుకోండి. ചർച്ചിലേക്ക് ക്ഷണിക്കപ്പെട്ടു. ఈ చర్చికి రమ్మని ఆహ్వానించారు. ഇവിടെ కళ్యాణ വീടും ചർച്ചും ഒന്നാണ്. ఇక్కడ పెళ్లి ఇల్లు ఆ చర్చ్ కూడా ఒకటే. അപ്പൊ പറഞ്ഞു എന്റെ എക്സാം അടുത്ത് വരികയാണ്. హల్లెలూయా. అప్పుడు చెప్తున్నారు, నాకు ఎగ్జామ్ దగ్గర పడింది. എന്റെ എക്സാം അടുത്ത് വരികയാണേ, నా ఎగ్జామ్ దగ్గర పడింది. എനിക്ക് ഇത്തിരി പഠിക്കാനുണ്ട്, నాకు చాలా చదవాలి, എനിക്ക് വരാൻ പറ്റില്ല. నాకు రావడానికి కావదు. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നും കേൾക്കണ പോലെ ഒരു മെസ്സേജ് കേൾക്കും.
నేను అక్కడికి వచ్చినట్లయితే ప్రతిరోజు അതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. దానికంటే ఎక్కువగా ఏం నాకు దొరకదు. ചിലപ്പോ ചർച്ച കഴിഞ്ഞാൽ ഒരു കഞ്ഞിയും കിട്ടുമായിരിക്കും. ఒకవేళ ప్రేయర్ అయిపోయినట్లయితే ఏదైనా తినడానికి അത് ഞാൻ വിശക്കുമ്പോ ഇവിടെ വെച്ച് കഴിച്ചോളാം. హల్లెలూయా, అది నేను ఇంటిలో చేస్తాను. ഞാൻ ഇന്ന് വരുന്നില്ല. నేను ఈ రోజు రాను. ക്ഷണിക്കപ്പെട്ടവർ വന്നില്ല. హల్లెలూయా, అక్కడ మనం చదువుతున్నాం അവർക്കൊരു പറയാൻ ഒരു കാരണമുണ്ടായിരുന്നു. పిలువబడిన వారు ఎవరు కూడా రాలేదు. ഇവിടത്തെ ഈ കല്യാണം രാജാവിന്റെ കല്യാണമാണ്. హల్లెలూయా, ఇక్కడ పెళ్లి రాజుల పెళ్లి. എന്നെ കേൾക്കുന്നതായ സഹോദരനെ സഹോദരിയെ, నన్ను విన్న ప్రతి ఒక్కరు ഈ കല്യാണത്തിന് ക്ഷണിക്കാൻ ఈ పెళ్లికి పిలువటకు ഒരുപക്ഷെ രാജാവ് വന്നില്ല എന്നായിരിക്കാം. హల్లెలూయా, ఒకవేళ రాజు రాకపోవచ్చు. എന്നാൽ కానీ ഈ രാജാവിന്റെ കല്യാണത്തിന് ക്ഷണിക്കാൻ ఈ రాజు యొక్క పెళ్లికి పిలవడానికి രാജാവിന്റെ പ്രതിനിധികളെ ദൈവം അയച്ചു. హల్లెలూయా, రాజు యొక్క ప్రతినిధులు, ఎందుకంటే രാജാവിന്റെ പ്രതിനിധികളുടെ വാക്കുകൾ കേട്ടും రాజు ఏర్పరచుకున్న వారి యొక్క మాట విని కూడా വരാൻ നിഷേധിച്ചു. హల్లెలూయా, రావడానికి ఇష్టపడట్లేదు. വരാൻ നിഷേധിച്ചു. హల్లెలూయా, రాకుండా ఉన్నారు. ഇവിടെ വരാൻ മനസ്സുണ്ടാക്കിയില്ല. ఇక్కడ రావటకు మనసు లేదు. അവിടെ എന്തൊക്കെ പറഞ്ഞ 3ാമത്തെ വചനവും 4ാമത്തെ വചനവും ഒന്ന് വായിക്കാവോ സിസ്റ്ററെ? 3-4 వాక్యాలు. ఆ పెండ్లి విందుకు పిలువబడిన వారిని రప్పించుటకు అతడు తన దాసులను పంపినప్పుడు వారు రానులకు పోయిరి. కాగా అతడు, ఇదిగో నా విందు సిద్ధపరిచి ఉన్నాను, ఎద్దులను క్రొవ్విన పశువులను వధింపబడినవి అంతయు సిద్ధముగానున్నది, పెండ్లి విందుకు రండని పిలువబడిన వారితో చెప్పుడని వేరే దాసులను పంపెను గాని వారు లక్ష్యము చేయక ఒకడు తన పొలమునకు మరి ఒకడు తన వత్తమునకు వెళ్ళిరి. నెక్స్ట్ వర్స్. తక్కిన వారు అతని దాసులను పట్టుకొని అవమానపరిచి చంపిరి. అవమానపరిచి చంపిని. അവരെ മാനം കെടുത്തി. హల్లెలూయా, వారిని అపమానపరిచారంట. അവരെ മാനം കെടുത്തി. హల్లెలూయా, వారిని అపమానపరిచారు. കല്യാണത്തിന് വിളിക്കാൻ വന്നവരെ നാണം കെടുത്തിയെന്ന്. పెళ్లికి పిలవడానికి వెళ్ళిన వారినే అపమానపరిచారు. ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ? వీరికేం పని లేదా? എപ്പോഴും ദൈവം ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. హల్లెలూయా, ఎప్పుడు కూడా దేవుడు. മനുഷ്യന് ഉറക്കം വരികയെന്നേ. హల్లెలూయా, మనకి నిద్ర వస్తుంది. హల్లెలూయా. ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? నేను చెప్పేది మీకు అర్థమవుతుందా? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? నేను చెప్పేది మీకు అర్థమవుతుందా? യേശു ക്രിസ്തുവിന്റെ കല്യാണത്തിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെട്ടത്. హల్లెలూయా, యేసు యొక్క పెళ్లి కోసం మమ్మల్ని పిలుస్తున్నారు. ഇവിടെ ఆరా മണവാട്ടി? ఇక్కడ వధువు ఎవరు? പറഞ്ഞ ഞാനാ. హల్లెలూయా, చెప్పాలి నేను. അയ്യോ, നമ്മള് കല്യാണത്തിന് പോയില്ലെങ്കിൽ കല്യാണം നടക്കില്ല എന്ന്. హల్లెలూయా, మనం వెళ్ళకపోతే ఇక్కడ పెళ్లి ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? హల్లెలూయా, നമ്മള് നേരം കളയരുത്. మనము సమయము వెయిట్ చేసుకుని ഈ കല്യാണം ആരിൻ്റെതാണെന്ന് നമുക്ക് അറിയണം. ఈ పెళ్లి ఎవరిదోని మనం తెలుసుకోవాలి. സമയം കുറവായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓടി പോകുന്നത് കേട്ടോ. సమయం తక్కువ గనుక నేను పరిగెడుతున్నాను. എന്റെ കൂടെ ഓടി വന്നോളണം. పరిగెట్టాలి. ഞാൻ ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കത്തില്ല. నేను ఎవరి కోసం వెయిట్ చేయను. കാഹളം ധ്വനിക്കുമ്പോ നമ്മുടെ ദൈവത്തിന്റെ హల్లెలూయా, మన దేవుని యొక్క ശബ്ദം കേൾക്കും. శబ్దం వినపడుతుంది. എന്റെ മക്കളെ, నా పిల్లలారా, ഉറങ്ങണ്ട, నిద్రపోకు, എഴുന്നേക്ക്. ദൈവത്തിന്റെ വരവിന്റെ സമയമായി. దేవుని ഇത് കല്യാണ വീടാണ്. ఇది పెళ్లి. ഈ കല്യാണ വീട്ടിലെ മണവാട്ടി നിങ്ങളാണ്. ఈ పెళ్లి చెరుగుపోయి ఇంటిలో ഈ കല്യാണ വീട്ടിലെ മണവാട്ടി ഞാനാണ്. ఈ పెళ్లి ఇంటిలో వధువు నేనే. നമ്മുടെ മണവാളൻ യേശുവാണ്. హల్లెలూయా, మన వరుడు యేసయ్య. എത്ര പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? എത്ര പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? ഹല്ലേലൂയ, ഹല്ലേലൂയ. హల్లెలూయా. ഈ കല്യാണ വീടിനെ ഒഴിവാക്കരുത്. ఈ పెళ్లి ఇంటిని మీరు విడిచిపెట్టండి. ഇവിടെ വെറും ഒരു ആഹാരമല്ല. ఇక్కడ ఒక ఆహారం కోసం. ഇവിടെ വെറും ഒരു ആചാരമല്ല. ఇక్కడ ఒక ఆచారం మాత్రం. ഒരു ആഹാരത്തിനോ ആചാരത്തിനോ വേണ്ടിയല്ല. హల్లెలూయా, ఇక్కడ ఒక ఆచారం కొరకు కానీ ఆహారం కొరకు కానీ എന്നാൽ നിത്യ ജീവിതം ജീവിക്കാൻ വേണ്ടി. హల్లెలూయా, నిత్య జీవము కొరకు. ഇവിടെ നിങ്ങൾക്ക് ഒരു വിളി കിട്ടുകയാണ്. హల్లెలూయా, మీకు ఒక పిలుపు వస్తుంది. ഇത് ദൈവത്തിന്റെ വിളിയാണ്. ఇది దేవుని యొక్క పిలుపు. ദൈവം സ്വയം തന്റെ മക്കളെ അയച്ചു. హల్లెలూయా, దేవుడు స్వయంగా తన బిడ్డల్ని పంపించి, തന്റെ പ്രതിനിധികളെ അയച്ചു, హల్లెలూయా, తన ఏర్పరచుకున్న వారిని തന്റെ పంపించి, മണവാട്ടികളെ ഒരുമിപ്പിക്കുന്ന അവസരമാണ്. హల్లెలూయా, తన కోసం ఏర్పరచుకున్న వధువులందరినీ కూడా അതിന്റെ 6ാമത്തെ సిద్ధపరుస్తున్నారు. വചനം ഒന്ന് വായിക്കാവോ? 6వ వాక్యం ఒకసారి చదువుతా. അതിന്റെ 6ാമത്തെ വചനം ഒന്ന് വായിക്കാവോ? അവന്റെ ദാസന്മാരെ അപമാനിച്ചത് മാത്രമല്ല, അവരെ കൊന്നും കളഞ്ഞു. దాసుల్ని పట్టుకొని అపమానపరిచి చంపిరి. వాళ్ళని అపమానపరచడం మాత్రం కాదు, వాళ్ళందరినీ కూడా చంపివేశారు. ഇവിടെ കല്യാണ വീട് നല്ല ഒരു സംഭവമാണ്. హల్లెలూయా, పెళ్లి ఇల్లు మంచిదే. എന്നാൽ కానీ രാജാവിന്റെ കല്യാണ വീട്ടില് హల్లెలూయా, రాజు యొక్క పెళ్లి ക്ഷണിക്കപ്പെട്ട നമ്മൾ
ఆ పిలువబడిన మనమందరూ కూడా നമ്മൾ എന്ത് ചെയ്തു? మనం ఏం చేశారు? അതിനെ നിസ്സാരമായി കണ്ടു. హల్లెలూయా. ఆ పిలుపుని మేము తృణీకరించాము. അതിന് ഒരു വില കൽപ്പിച്ചില്ല. దానికి ఒక విలువ మనం ఇవ్వలేదు. നിനക്കും എനിക്കും പ്രശ്നമാണ്, നിനക്കറിയാലോ. హల్లెలూయా. నీకు నాకు ఎటువంటి എന്ത് ప్రాబ్లం ധൈര്യത്തിലാ നീ എന്നെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നത്? హల్లెలూయా. మాకు మధ్యలో గొడవలు ఉంది కదా, ఏ ధైర్యంతో నన్ను పిలవడానికి നമുക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? വഴക്കുണ്ടാക്കും. మనకి ఇష్టం లేని ఎవరైనా మా ఇంటికి వస్తే మనం ఏం చేస్తారు? గొడవ చేస్తారు. കല്യാണത്തിനും ശരി, ആരെങ്കിലും മരിച്ചാലും ശരി, എന്റെ പടി നീ ചവിട്ടി പോകരുത്. హల్లెలూయా. అది పెళ్లికైనా మరణించినప్పుడు అయినా సరే మా അഹങ്കാരത്തിൽ നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. హల్లెలూయా. ఒక్కొక్కసారి మనం ఇలాగే అంటారు. ഇവിടെ ఇక్కడ ദൈവത്തിന്റെ കല്യാണം, దేవుని యొక్క వివాహం, മണവാട്ടി നമ്മളാണ്, పెళ్లి కుమార్తెలు మనమే, ക്ഷണിക്കപ്പെട്ട നമ്മൾ, పిలువబడిన మనము, അവമാനപ്പെടുത്തിയത് മാത്രമല്ലാതെ అపమానపరచడం మాత్రం కాదు, വന്നവരെ അടിച്ചും കൊന്നു. హల్లెలూయా. వచ్చిన వారిని ചിലതൊക്കെ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും. హల్లెలూయా. కొన్ని విషయాలు మనకి ഇന്ന് അടിച്ചു കൊല്ലുന്ന അവസ്ഥയിലാണ്. హల్లెలూయా. ఈ దినాల్లో ఇలాగ చంపిన పరిస్థితి వస్తుంది. కానీ എന്നാൽ ഒരു നേര ഭക്ഷണത്തിന് വേണ്ടി അല്ല വിളിച്ചത്. హల్లెలూయా. ఒక్క పూట ఆహారం కొరకు మనం നിത്യകാലം ദൈവത്തിനോടിരിക്കുന്ന മണവാട്ടിയായിട്ടാണ് നിന്നെ വിളിച്ചത്. హల్లెలూయా. యుగ యుగాలు తండ్రితో ఉన్న వధువుగా మమ్మల్ని ഇതിനെ పిలిచారు. നിസ്സാരമായിട്ട് കാണരുത്. ഇതിനെ మీరు చిన్నపు చూపు చూడకూడదు. എന്റെ സഹോദരനെ, സഹോദരിയെ, నా సహోదరి సహోదరులారా, ദൈവത്തിന്റെ ശരീരമായ സഭയെ హల్లెలూయా. దేవుని శరీరమైన നമ്മൾ సంఘమును, విളിക്കപ്പെട്ടത് ദൈവത്തിന്റെ കല്യാണത്തിനാണ്. హల్లెలూయా. మనం పిలువబడినది దేవుని యొక్క పెళ్లి നമ്മൾ కోసం. ഉറങ്ങിയത് മതി. హల్లెలూయా. మనం నిద్రపోయింది చాలు. നമുക്ക് ഉറക്കമല്ല ഇനി. హల్లెలూయా. ఇంకా మనం పడుకోవడానికి నిద్రపోవడానికి നമ്മുടെ కాదు. ദൈവത്തിന് വേണ്ടി നമുക്ക് എതിരിലേക്കാം. హల్లెలూయా. దేవుని కోసం మనం మెలకుగా ఉండాలి. ഈ ദൈവത്തിന്റെ കല്യാണത്തിന് അതിന്റെ 8ാമത്തെ വചനം ഒന്ന് വായിക്കാവോ? 8వ వాక్యం ఒకసారి చదువుతా. అప్పుడు అతడు ആ ആ ആ ആ ആ ആ. ആരെയൊക്കെ വിളിച്ചേ? ദുഷ്ടന്മാരെയും നല്ലവരെയും. ആദ്യം ആരാ? హల్లెలూయా. అక్కడ కొంతమంది పిలువబడిన వారు రాలేనప్పుడు ఇంకా ఎవరిని చూసినా వాళ్ళని పిలువని చెప్పినప్పుడు చెడ్డవారిని దేవుడు అక్కడ తీసుకొచ్చినట్లు రాజ మార్గంలోకి పోయి చెడ్డవారేమి మంచివారేమి తనకు కనబడిన వారు అందరినీ పోగు చేసి అని దేవుని వాక్యం సెలవిస్తున్నారు. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? నేను చెప్పేది మీకు നമ്മൾ అర్థమైందా? ഈ ആദ്യത്തെ ലിസ്റ്റിൽ പെട്ടവരാ. హల్లెలూయా. మనము మొదటి లిస్టులో పెట్టిన వారు ദുഷ്ടന്മാരാ. చెడ్డవారు. ദൈവത്തിന്റെ മക്കളിനെ വിളിച്ചിട്ട് దేవుని బిడలని పిలిచినా కూడా നാണം കെടുത്തി കൊന്നു. హల్లెలూయా. అపమానపరిచి చంపివేశారు. അവര് പോയില്ല. వారు వెళ్ళలేదు. യേശുക്രിസ്തു പറഞ്ഞു, యేసయ్య చెప్పారు, ഇപ്പൊ ഇറങ്ങി പോയിട്ട് ఇప్పుడు మీరు బయటికి వెళ్ళి സ്ട്രീറ്റിൽ ആരെയൊക്കെ കാണുവോ వీధిలో ఎవరిని చూసినా അവരോടൊക്കെ പറയൂ, వారందరితో మీరు చెప్పాలి, ദൈവമായ യേശുക്രിസ്തു ఆ దేవుడైన యేసయ్య നിങ്ങളെയും വിളിച്ചു, మిమ్మల్ని ఎక్కడ పిలిచారు, നിങ്ങളെയും വിളിച്ചു. మిమ్మల్ని ఎక్కడ పిలిచారు. എല്ലാരും കൈ ഉയർത്തി പറഞ്ഞ എന്നെയും വിളിച്ചു, అందరూ చేయి పైకి എന്നെയും വിളിച്ചു, నన్ను పిలిచారు. ഞാനും പ്രാപ്തനായി, హల్లెలూయా. నేను కూడా ഞാനും പോകും യേശുവിന്റെ കല്യാണത്തിന്. నేను కూడా వెళ్తాను. ഞാൻ മണവാട്ടിയാണ്. హల్లెలూయా. నేను മണവാട്ടി സഭയ്ക്ക് ദൈവത്തിന്റെ വചനം എന്ന് ഞാൻ പറയട്ടെ. హల్లెలూయా. వధువు సంఘానికి దేవుని మాట నేను చెప్తున్నాను. നമ്മുടെ അർഹത കൊണ്ടല്ല, మన యోగ్యతను బట్టి కాదు, ദൈവത്തിന്റെ കാരുണ്യം കൊണ്ടാണ്. హల్లెలూయా. దేవుని కృప వల్లనే നമുക്ക് ഇന്ന് ഈ തിരുമേജ എടുക്കുവാൻ, హల్లెలూయా. ఈ ప్రభు వల్ల మేము ദൈവത്തിനോട് ചേരുവാൻ దేవునితో యోగ్యത ഉണ്ടായിട്ടല്ല, మన యోగ్యతను బట్టి కాదు, ദൈവത്തിന്റെ കാരുണ്യം കൊണ്ടാണ്. హల్లెలూయా. దేవుని యొక్క కనికరం ഇത് മറന്നു പോവരുത്. ఇది మీరు మెరిచిపోకండి. ദൈവത്തിന് വേണ്ടി കാത്തിരുന്ന ജനം హల్లెలూయా. దేవుని కోసం ദൈവവചനം കേട്ട് മനസ്സിലാക്കാതെ പോയപ്പോൾ దేవుని మాటకి లోపడకుండా നമുക്കും ഒരു അവസരം ലഭിച്ചു, അത്രേ ഉള്ളൂ. హల్లెలూయా. మన కోసం కూడా దేవుడు ఒక ഇതിൽ అవకాశం അഹങ്കരിക്കാൻ ഒന്നുമില്ല, హల్లెలూయా. ఇందులో మేము അഹങ്കരിക്കാൻ ഒന്നുമില്ല. ఇందులో మన అహంకరించడానికి కాదు. നമ്മൾ ഏത് ലിസ്റ്റിൽ പെട്ടവരാ സിസ്റ്ററെ? హల్లెలూయా. మన ఏ లిస్టులో ദുഷ്ടന്മാര്. പറഞ്ഞ ദുഷ്ടന്മാര്. చెడ్డవారు. ഓ, ഈ ദുഷ്ടനെ ദൈവം തിരഞ്ഞെടുത്തു. హల్లెలూయా. ఈ దుష్టులను దేవుడు ఏర్పరచుకున్నారు. ഈ ദുഷ്ടനെ തിരഞ്ഞെടുക്കേണ്ട കാര്യം അറിയണോ? ఈ దుష్టుడిని ఏర్పరచుకోవడానికి కారణం ఏంటో ഈ తెలుసా? ദുഷ്ടനെ തിരഞ്ഞെടുക്കേണ്ട കാര്യം അറിയണോ? ఈ దుష్టుడిని ఏర్పరచుకోవడానికి కారణం ఏంటో తెలుసా? രണ്ട് ഫിലിപ്പോസിന്റെ പുസ്തകം, ఫిలిప్పీకి రాసిన పత్రిక അതിന്റെ 2ാമത്തെ അധ്യായം, അതിന്റെ 7, 8, 9. ఫిలిప్పీ పత్రిక 2, 7, 8. మనుషుల పోలికగా పుట్టి దాసుని స్వరూపమును ధరించుకొని తన్ను తానే రిక్తునిగా చేసుకొనెను. మరియు Is it possible someone can read in English? ആർക്കെങ്കിലും ഇംഗ്ലീഷിൽ വായിക്കാൻ പറ്റുമോ? ఎవరైనా ఇంగ్లీష్ లో చదువుతారా? അല്ലെങ്കിൽ മലയാളത്തിൽ വായിച്ചാൽ മതി.
ദൈവത്തിനോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ട് ആ ആ ആ ആ ആ ആ അടുത്ത വചനം കൂടെ. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. ഹല്ലേലൂയ. ഇവിടെ മണവാട്ടിയായിട്ട് നിങ്ങളും ഞാനും തിരഞ്ഞെടുക്കപ്പെടേണ്ട കാരണമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രാവശ്യം കൂടെ അതിനെ നിർത്തി വായിക്കാവോ സിസ്റ്റർ? 7 തൊട്ട്. അത് മലയാളത്തിൽ വായിക്കുമ്പോൾ തെലുഗിൽ കൂടെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ എല്ലാവരും കൈയോർത്തി പറഞ്ഞ ഞാൻ దుష్టనాയിരുന്നു దుష్టనాയിരുന്ന സ്ഥാനത്ത് దుష్టుడైన ఉన్న స్థానములో ഞാൻ മണവാട്ടിയാക്കപ്പെട്ടതിനെ കുറിച്ച് ഞാൻ അറിയാൻ പോവാ. హల్లెలూయా. నేను వధువుగా మార్చిది ఎలాగని నేను తెలుసుకోబోతున్నాను. നമ്മൾ കല്യാണ വീട്ടിന് വിളിക്കപ്പെട്ടു. హల్లెలూయా. పెళ్లి ఇంటికి మమ్మల్ని పిలిచారు. നല്ല ഒരു ആഹാരം കിട്ടി. మంచి ఆహారం మనకి. ഒരു ദിവസം നല്ല ഡ്രസ് ഇട്ടു. ఒక రోజు మంచి వస్త్రం. അതിലൊന്നും കാര്യമായില്ലെന്നേ. దాన్ని బట్టి ఏ ప్రయోజనం? കല്യാണ വീട്ടിൽ നമ്മൾ പോകുമ്പോൾ పెళ్లి ఇంటికి మనం వెళ్ళినప్పుడు ആ കല്യാണ വീട്ടിൽ നമ്മൾ ക്ഷണിക്കപ്പെട്ടവരാണെങ്കിൽ ఆ పెళ్లి ఇంటికి మనం పిలువబడిన వారైతే ആ കല്യാണ വീട്ടിൽ നമ്മൾ പ്രധാന വ്യക്തിയായിട്ട് മാറണം. హల్లెలూయా. ఆ పెళ్లి ఇంటిలో మనం ప్రధాన యేసువే యేసయ్యా నేను കല്യാണ വീട് കാഴ്ച കാണാൻ വന്നവനല്ല. ఇక్కడ నేనేదో చూడడానికి వచ్చిన കല്യാണ വീട് കാഴ്ച കാണാൻ വന്നവളല്ല. పెళ్లి ఇంటిలో ఏదో చూడడానికి రాలేదు. ഞാൻ മണവാട്ടിയാണ്. నేను పెళ్లి కుమార్తె. എല്ലാവർക്കും ഈ ബോധം വരട്ടെ. പറഞ്ഞേ ഞാൻ മണവാട്ടിയാണ്. నేను పెళ్లి కుమార్తె. ഞാൻ മണവാട്ടിയാണ്. నేను పెళ్లి కుమార్తె. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? నేను చెప్పేది మీకు అర్థమవుతుందా? എന്റെ വാക്കുകൾ മനസ്സിലാവുന്നുണ്ടോ? నా మాటలు మీకు అర్థమవుతుందా? అర్థమవుతుందా? హల్లెలూయా. అర్థమవుతుందా? చెప్పు, అర్థమవుతుందా? ఓకే, മുന്നോട്ട് പോവാം സിസ്റ്ററെ. വായിച്ചോളൂ സിസ്റ്ററെ. 7వ വാക്യം. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ യേശുക്രിസ്തു ദൈവരൂപമായി ഇരുന്നപ്പോ അടുത്ത് മുന്നോട്ട് దాసుని స్వరూపమును ధరించుకొని ഇവിടെ നോക്കിക്കേ, എല്ലാ മഹത്വമുള്ള ദൈവം മനുഷ്യന്റെ രൂപം എടുത്തു. മനുഷ്യൻ എങ്ങനെയാ? നമ്മുടെ ലിസ്റ്റ് എന്തായിരുന്നു? ദുഷ്ടന്മാര്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഈ നമ്മളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി എല്ലാ മഹത്വമുള്ള ദൈവം ദുഷ്ടനായെന്ന് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? చూడండి, మమ్మల్ని ఏర్పరచుకుంటూ ദൈവത്തിന്റെ മണവാട്ടിയാക്കാൻ വേണ്ടി అన్ని యోగ్యత కలిగిన యేసయ్య നമ്മുടെ యోగ్యതയിൽ దైవం ఇറങ്ങി വന്നോന്ന്. హల్లెలూయా. మనం ఉన్నట్లు మనుషుల పోలిగా పుట్టి దాసుని స్వరూపం ధరించుకొని നമ്മൾ അഹങ്കരിക്കുകയാണ്. హల్లెలూయా. మనం అహంకరిస్తున్నారు. మనం ఏదో നമ്മൾ ദുഷ്ടന്മാരായിരുന്നു. మనం ఒకప్పుడు దుష్టులే. ദൈവത്തിന്റെ സ്നേഹമാണ് നമ്മളെ ദൈവത്തിന്റെ ലെവലിൽ കൊണ്ടുവന്നത്. హల్లెలూయా. దేవుని యొక్క ప్రేమే ఆయన పోలికలో ఆయన దగ్గరికి మమ్మల్ని നിങ്ങളെയും എന്നെയും എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും ദൈവത്തിന്റെ തുല്യമാക്കാൻ വേണ്ടി ദൈവം എല്ലാ മഹത്വവും ഇട്ട് దేవుడు అన్ని మహిమను విడిచిపెట్టి നമ്മുടെ ലെവലിൽ വന്നോന്ന് మన కోసం మనలాగే వచ్చారు. എത്ര പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? హల్లెలూయా. హల్లెలూయా. ഇങ്ങനെ ഒരു പാട്ടിലെ തെലുങ്കില് നിന്നെ പ്രേമിച്ചുന്നു, ఒక తెలుగు పాట ఉంది ആ కదా, പാട്ടൊന്ന് പാടിയാലോ? Ta-na-na-na-na-na, ta-na-na-na-na-na, na-na-na. నీ సన్నిధిలో మోకరించి నీ మార్గములో సాగెదా, నిరసించక సాగెదా, నేవేను తిరుగా నిన్నే ప్రేమించును, నిన్నే ప్రేమించును, నిన్నే ప్రేమించును, నీవేను తిరుగా సన్నిధిలో ప్రేమించి నీ మార్గములో సాగదా, నిరసించగానే సాగదా, నీవేను తీరుగా, నీ సన్నిధిలో మోకరించి
నీ మార్గములు సాగదా నీరసించగానే సాగదా నీవెనుదిరుగా നിന്നെ പ്രാർത്ഥിക്കുന്നു, నిన్నే ప్రార్థింతును నిన్నే ప్రార్థింతును యేసయ్యా నిన్నే ప్రార్థింతును నీవెనుదిరుగా నీ సన్నిధిలో మోగరించి నీ మార్గములో సాగదా నీరసించగానే సాగదా నీవెనుదిరుగా నీ సన్నిధిలో మోగరించి నీ మార్గములో నీరసించగానే സാഗതാ നീവെനുതിരുകാ. നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിനോട് ഇന്ന് പറയേണ്ട കാര്യമാണ്, യേശുപ്പ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. హల్లెలూయా. మన హృదయాంతర్భాగంలో నుంచి యేసయ్యతో చెప్పాలి, యేసయ్యా నేను నిన్ను ప్రేమిస్తున్నాను. നമ്മൾ മണവാട്ടിയാണ്, ദൈവ മണവാളനാണെങ്കിൽ హల్లెలూయా. యేసయ్య వరుడు, మేము వధువు అయితే അവിടെ ആദ്യം വേണ്ടത് സ്നേഹമാണ്. హల్లెలూయా. అక్కడ కావాల్సింది దేవుని యొక్క ప్రేమ. ശരിക്കുമുള്ള സ്നേഹം ഉള്ളിൽ നിന്നും ഇല്ലെങ്കിൽ നമ്മൾ കള്ളം പറയാണ്. హల్లెలూయా. నిజమైన ప్రేమ లోపల నుంచి రాకపోతే మనం అబద్ధమాడిన వారుగా మారుతాం. മാരേജ് ഇസ് എ കമ്മിറ്റ്മെന്റ്. హల్లెలూయా. వివాహం అనేది ఒక కమిట్మెంట్. ఏది മാരേജ് ഇസ് എ അഗ്രിമെന്റ്. അതൊരു അഗ്രിമെന്റ് ആണ്, హల్లెలూయా. ఆ వివాహం అనేది ఒక ഉടമ്പടിയാണ്. హల్లెలూయా ఒక నిబంధన. అది യേശുവിനോട് നമ്മൾ ചേർന്നിരിക്കുന്നത് ഒരു ഉടമ്പടിയാണ്. హల్లెలూయా. యేసయ్యతో మనం కలిసి ఉండడము అదొక నిబంధన. നമ്മൾ ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞാലും మన దేవునిదని చెప్పినా కూడా നമ്മൾ ദൈവവചനം അനുസരിച്ച് ഇല്ല എങ്കിൽ మన దేవుని వాక్యము లోబడపోతే അവിടെ നമുക്ക് ദൈവത്തിനോട് ഐക്യമില്ല. హల్లెలూయా అక్కడ మనకి దేవునితో ఐక్యత లేదు. ദൈവത്തിന്റെ മണവാളനാവേണ്ട നിങ്ങളും മണവാളനായ യേശുവിന് മണവാട്ടിയാവേണ്ട നിങ്ങളും ഞാനും హల్లెలూయా వరుడైన యేసయ్యకి వధువుగా ఉండే నేను ആദ്യം ചെയ്യേണ്ട കാര്യം ദൈവത്തിന്റെ വചനമല്ലാതെ വേറെ ഒന്നും നമ്മൾ അനുസരിക്കരുത്. హల్లెలూయా మొట్టమొదటి కావాల్సింది ఆయన మాటలు, ఆయన వాక్యము తప్ప వేరే ఏది కూడా మేము ఎത്ര పేർക്ക് వినకూడదు. മനസ്സിലായി? వేరే ఎത്ര പേർക്ക് దేనికి మనం മനസ്സിലായി? విధేయపడకూడదు. హల్లెలూయా. హల్లెలూయా. ఎంతమందికి అర్థమైంది? ദൈവത്തിന്റെ മണവാട്ടിയായി വിളിക്കപ്പെട്ട നമ്മൾ దేవుని వధువుగా పిలువబడిన നമ്മൾ ദുഷ്ടരായിരുന്നു. మనము దుష్టులే, మనం നമുക്ക് చెడ్డవారమే. യോഗ്യത ഉണ്ടായിരുന്നോ? ഇല്ല. మనకి యోగ్యత ఉందా? లేదు. എന്നാൽ യോഗ്യത ഇല്ലാതെ നമ്മളെ ദൈവത്തിന്റെ മഹത്വം കളഞ്ഞ് ഈ ലോകത്ത് വന്ന് നമ്മളെ യോഗ്യനാക്കി നമ്മളെ മണവാട്ടിയാക്കി. ഹല്ലേലൂയ. యోగ్యత లేని మమ్మల్ని యేసయ్య మనలాగా దాసుని రూపం ధరించుకొని ఈ లోకములకు వచ్చి మనకు ఆ గొప్ప యోగ్యతను ഈ అనుగ్రహించారు. യോഗ്യരാക്കപ്പെട്ട മണവാട്ടിയായ ഞാൻ హల్లెలూయా. యోగ్యత దేవుడిచ్చి వధువుగా చేసిన నేను ആദ്യം ചെയ്യേണ്ട കാര്യം మొట్టమొదటిగా చేయవలసింది ദൈവം വചനം എന്ത് പറയുന്നുവോ, ദൈവമായ യേശു നമ്മളോട് എന്ത് പറയുന്നുവോ അതല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്. హల్లెలూయా. వాక్యం ద్వారా, వాక్యమనే ఈ వచనం ద్వారా యేసయ్య మనతో ఏం మాట్లాడుతున్నారో అది సమస్తము మనం చేయడానికి బాధ్యస్థలై ఉన్నాం. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. മത്തായിന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം మత్తయి సువార్త 11వ అధ్యాయము അതിന്റെ 28-ാമത്തെ വചനം 11:28. ആരെങ്കിലും ഒന്ന് വായിക്കാവോ? 11:28. 18:21. ప్రయాసపడి భారము మోసుకున్న సమస్త జనులారా నా యొద్దకి రండి, నేను మీకు విశ్రాంతి కలుగజేదను. യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്തമാണ്, നിങ്ങൾ ഏത് പ്രശ്നത്തിലാണെങ്കിലും എന്റെ അടുത്ത് വരുവിൻ. హల్లెలూయా. అది యేసు యొక్క వాగ్దానము. మనం ఏ సమస్యలో ఉన్నా కూడా ఆయన వద్దకి రండి. ഇവിടെ ദൈവത്തിന്റെ വാഗ്ദത്തമാണ്, ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരും. హల్లెలూయా. ఇక్కడ దేవుని యొక్క వాగ్దత్తము, నేను నీకు విశ్రాంతి కలుగజేస్తాం. ഏതെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും നമ്മളെ സങ്കടപ്പെടുത്താറുണ്ട്. ఎప్పుడైనా ఏదైనా సమస్యలు మనకి బాధ కలిగిస్తారా? ఇక్కడ ഒരു വ്യക്തിക്ക് മാത്രമേ നിങ്ങൾക്ക് സമാധാനം തരാൻ പറ്റുള്ളൂ. హల్లెలూయా. ఒక్కడికి మాత్రమే మీకు సమాధానం ఇవ్వడానికి అవుతుంది. മത്തായിന്റെ 22:11 വായിക്കാവോ? మత్తయి సువార్త 22వ అధ్యాయము 22 11 విరుന്നുകാരെ നോക്കുവാൻ
രാജാവ് അകത്ത് വന്നപ്പോൾ വിരുന്നുകാരെ നോക്കുവാൻ, അതായത് വിളിക്കപ്പെട്ടവരാരും വന്നില്ല, എന്നാൽ യോഗ്യതയില്ലാത്തവരായ നമുക്ക് ചാൻസ് കിട്ടി. హల్లెలూయా. పిలువబడిన వారు ఎవరి లోపలికి రాలేదు. అప్పుడు పిలువకుండా ఉన్న మాకు దేవుడు ഇവിടെ ഞാൻ యోగ్యత പറഞ്ഞല്ലോ, നമുക്ക് ആർക്കും യോഗ്യത ഉണ്ടായിരുന്നോ അല്ല നമ്മൾ അകത്ത് പോയത്. హల్లెలూయా. మన ఎవరు కూడా యోగ్యత ఉన్నవాళ్ళు గనుక లోపలికి ഈ రాలేదు. യോഗ്യത ഇല്ലാതെ എന്നിലും എന്റെ യേശു മണവാളൻ ഒരു കാര്യം നോക്കും. హల్లెలూయా. యోగ్యత లేని నాలో కూడా దేవుడు ఒక విషయం చూస్తారు. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. നമ്മൾ തിരുമോച എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ആരെങ്കിലും. హల్లెలూయా. ఈ ప్రభు వల్ల తీసుకొనక ముందు మనం ఒక మాట చెప్తారు, ఎవరైనా If you take it as unworthy, హల్లెలూయా, అపవిత్రత కలిగి ఎవరు ఇందులో నుంచి it will తీసుకోకూడదు. become a curse for them. അത് ശാപമായി മാറും. హల్లెలూయా. అలాగ తీసుకున్నట్లయితే అది మీకు శాపంగా మారుతుంది. അതുപോലെ అలాగనే ദൈവത്തിന്റെ സാന്നിധ്യം దేవుని సాన్నిధ్యములో അനുഭവിച്ച മക്കളായ നമ്മൾ అనుభవించిన మనం అందరూ కూడా യേശുവിന്റെ വാക്ക് കേട്ട് അതനുസരിച്ച് ചെയ്തില്ല എങ്കിൽ యేసు యొక్క మాట విని దాని ప్రకారం അത് చేయకపోతే ശാപമായി മാറും. అది శాపంగా మారుతుంది. അതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. అదే ఇక్కడ 11వ వాక్యం, കല്യാണ വീട്ടിൽ വിളിക്കപ്പെട്ടു, పెళ్లి ఇంటికి పిలువబడారు. കല്യാണ വീട്ടിൽ വിളിക്കപ്പെട്ടതിന് ശേഷവും పెళ్లి ఇంటికి పిలువబడిన తర్వాత കല്യാണ വീട്ടിൽ പോവേണ്ട മണവാട്ടി എങ്ങനെ പോകണം എന്ന് അറിയാതെ അവിടെ ചെന്നിരുന്ന, హల్లెలూయా, పెళ్లికి పిలిచినప్పుడు ఆ పెళ్లి ఇంటికి ఎలాగ వెళ్ళి కూర్చోవాలో കല്യാണ తెలియకపోతే, വസ്ത്രം ഇല്ല എങ്കിൽ, హల్లెలూయా, అక్కడ పెళ్లి వస్త్రము ధరించుకొని കല്യാണ లేకపోతే, വസ്ത്രം വളരെ വളരെ ఇంపార్టెంట్ ആണ്. హల్లెలూయా, పెళ్లి వస్త్రము చాలా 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 అత్యవసరమే. 11ാമത്തെ വചനം ഒന്ന് വായിക്കാവോ? 11వ వాక్యం ఒకసారి చదువుతామా? വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് വന്നപ്പോൾ വന്നു. കല്യാണ വസ്ത്രം ധരിക്കാത്ത ഒരു മനുഷ്യനെ അവിടെ കണ്ടു. రాజు కూర్చున్న వారిని చూడవలని వచ్చి అక్కడ పెళ్లి వస్త్రము ధరించుకొనని ఒకరిని చూచి, നമുക്കെല്ലാവർക്കും നമ്മുടെ ഒന്ന് നെഞ്ചിൽ കൈവച്ച് പറയാം, യേശുവേ. హల్లెలూయా, మనం అందరం గుండె మీద చేయి పెట్టి చెప్పాలి, యేసయ్యా. വിളിക്കപ്പെട്ടതിന് ശേഷവും పిలువబడిన తర్వాత కూడా കല്യാണ വസ്ത്രം ധരിക്കാൻ പറ്റാത്തതായ పెళ్లి వస్త్రము ధరించుకోలేని పరిస్థితిలో പാപത്തിന്റെ ജീവിതം పాపంలో ఉన్న జీవితము എന്നിൽ നിന്നും അകറ്റണമേ. నాలో నుంచి తీసివేయము. മുന്നോട്ട് പോവാം സിസ്റ്റർ. హల్లెలూయా. మరలా ముందుకు వెళ్తాం. ഹല്ലേലൂയ. హల్లెలూయా. വാട്ട്സ് ദ ടൈം? എനിക്ക് സമയം എത്രയാണ്? 12. ഓക്കേ ഓക്കേ, യാ പ്ലീസ്. ഹല്ലേലൂയ. హల్లెలూయా. ഇവിടെ സമയമുണ്ട് കേട്ടോ, നമുക്കറിയില്ല എപ്പോഴാ സമയം വരുന്നതെന്ന്. ఇక్కడ సమయం ఉంది, కానీ మన సమయం ఎప్పుడు వస్తుందో మనకు తెలియదు. ഉറങ്ങി കിടക്കുമ്പോഴായിരിക്കും സമയം വരുന്നത്. ఒకవేళ నిద్రపోయినప్పుడు మన సమయం వస్తుంది, ఉറങ്ങരുത്. అంటే పిలుపు వస్తుందని. We have a ഓക്കേ, നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഓക്കേ, മുന്നോട്ട് പോവാം. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. 11. സ്നേഹിത, നീ കല്യാണ വസ്ത്രമില്ലാതെ ആ ഇവിടെ അകത്ത് വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. ഇവിടെ ഒരു ചോദ്യമുണ്ട്. ఇక్కడ ఒక ప్రశ్న ఉంది, స్నేహితుడా పెళ్లి వస్త్రము లేక ఇక్కడికి ఎలాగ వచ్చిందని అడుగుతున్నారు. എല്ലാരും ചോദിച്ചു, ഞാൻ అందరూ అడగండి, నేను കല്യാണ വസ്ത്രമില്ലാതെ എങ്ങനെ അകത്തു വന്നു? పెళ్లి వస్త్రము లేకుండా ఎలాగ లోపలికి వచ్చారు? എന്റെ വസ്ത്രമില്ലാണ്ട് എങ്ങനെ ഞാൻ അകത്തു വന്നു? నా వస్త్రము లేకుండా నేను ఎలాగ లోపలికి వచ్చాను? യോഗ്യത ഇല്ലാതെ എനിക്ക് സ്ഥാനം എങ്ങനെ കിട്ടി? యోగ్యత లేకుండా నాకు ఈ స్థానం ఎలాగ దొరికింది? హల్లెలూయా. അടുത്ത വചനം. నెక్స్ట్ వాక్యము, 13వ వాక్యము. എന്നാൽ അവന് വാക്കു മുട്ടിപ്പോയി. രാജാവ് ശുശ്രൂഷക്കാരോട് ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളയുവൻ. അവിടെ എന്താ മുട്ടിപ്പോയത്? హల్లెలూయా. അവിടെ എന്താ മുട്ടിപ്പോയത്? అతను ఏమైందండి అక్కడ? വാക്ക്. మౌని అయి ఉండను. അവിടെ നമുക്കറിയേണ്ടത് വാക്ക്. హల్లెలూయా. అక్కడ మనం తెలుసుకోవాల్సింది మాట లేదు, మాట. ക്ലിയർ ആണോ? ഹല്ലേലൂയ. హల్లెలూయా. ദൈവത്തിന്റെ വചനം, దేవుని యొక్క వాక్యము, ദൈവത്തിന്റെ വചനം, దేవుని వాక్యము, ദൈവത്തിന്റെ വചനം. దేవుని వాక్యము. അതിന്റെ 28ാമത്തെ വചനം വായിക്കാവൂ? 28వ వాక్యము. 28. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആ നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക കൊണ്ട് തെറ്റിപ്പോകുന്നു. ഹല്ലേലൂയ. పునరుద్ధానమందు ఈ ఏడుగురిలో ఆమె ఎవరికి? ഓക്കേ ഓക്കേ, എല്ലാരും ഒന്ന് കണ്ണടച്ചോ. എല്ലാരും കണ്ണടച്ച് കൈ ഉയർത്തി. అందరూ కన్ను మూసుకొని చేయి పైకెత్తండి. എല്ലാരും കണ്ണടച്ച് కన్ను మూసుకొని చేయి పైకెత్తండి. എല്ലാരും കൈനെ ഉയർത്തിക്കേ. പറഞ്ഞു, യേശുപ്പച്ച, యేసయ్యా, യേശുപ്പച്ച, యేసయ్యా, യേശുവേ, యేసయ్యా, ഞാൻ నేను ഒരിക്കലും ఎన్నడూ അങ്ങയുടെ വചനം മനസ്സിലാക്കുവാൻ నీకు వాక్యము తెలుసుకోవడానికి ശേഷിയില്ലാത്തവനാണ്. ఆ యోగ్యత లేనివాడు. അപ്പച്ച, നീ എന്നെ പഠിപ്പിക്കണമേ. తండ్రి, నీవు నన్ను నేర్పించుము. നിന്റെ പരിശുദ്ധാത്മാവില്ലെങ്കിൽ
నీ పరిశుద్ధాత్మ లేని ఎడల എനിക്ക് നിന്റെ వചനം മനസ്സിലാകത്തില്ല. నీ వాక్యం నాకు అర్థం ഞാൻ യോഗ്യതയില്ലാത്തവനാണ്. నేను യോగ్యుడు కాదు, നീയാണ് എന്നെ യോഗ്യപ്പെടുത്തിയത്. నీవే నన్ను యోగ్యురాలుగా మార్చావు. യേശുപ്പച്ച యేసయ్యా എന്നെ പ്രാപ്തനാക്കണമേ. నన్ను ప్రాప్తినిగా చేయి. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసయ్య నామములో. ആമേൻ ఆమేన్ ആമേൻ ఆమేన్. ഓക്കെ. സമയത്തിന്റെ കുറവ് കാരണം ഞാൻ ഓടിയത് തെറ്റ്, എന്നെ മാപ്പാക്കണേ. సమయం లేదు కనుక నేను పరిగెడుతున్నారు, మీరు క్షమించండి. പക്ഷേ മാപ്പ് ഇതിനാ ഞാൻ ചോദിച്ചത്. വചനം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ എത്ര ഓടിയിട്ടും പ്രയോജനമൊന്നുമില്ല. హల్లెలూయా. వాక్యం మీకు అందకపోతే దొరకకపోతే నేను ఎంత పరిగెట్టినా ഞാൻ ప్రయోజనం ഈ లేదు. ഒരു വാക്ക് പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിലിരുത്തിട്ടേ പോകും. హల్లెలూయా. నేను ఒక్క మాట చెప్పినా అది మీ ഈ హృదయంలో ഒറ്റ ఉండాలి. വചനം പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിലിരുത്തിട്ടേ പോകുന്നുള്ളൂ. హల్లెలూయా. ఒక్క మాట చెప్పినా అది మీ హృదయంలో ఉండాలి. ഹല്ലേലൂയ హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. എന്താണെന്നറിയോ? എടുത്ത് നീതിവചനം, പ്രോവേബ്സ്, സദൃശവാക്യങ്ങൾ, సామెతల గ్రంథము അതിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വചനം. సామెతల గ్రంథం 3:2. అవి దీర్ఘాయువును సుఖజీవితంతో గడుచు సంవత్సరములను శాంతిని నీకు కలుగజేయును. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ആര്? హల్లెలూయా. ദീർഘായുസ്, സമാധാനം ആരാ നമുക്ക് വർദ്ധിച്ചു തരുന്നേ? హల్లెలూయా. ఎవరిస్తారు? ఎవరు మాకు ఇస్తారండి? 1-ാമത്തെ వచనం వాയിച്ചേ. మొట్టమొదటి వాక్యము, నా కుమారుడా నా ఉపదేశమును మరువకము, నా ఆజ్ఞలను హృదయపూర్వంగా గైకొనుము. യേശു ക്രിസ്തുവിന്റെ വചനം యేసు యొక్క వచనము നമ്മൾ വായിക്കുകയും మనం చదివి അതിനെ മനസ്സിലാക്കുകയും అది గ్రహించి അതിനെ നമ്മൾ ഹൃദയത്തിൽ വയ്ക്കുകയും ചെയ്താൽ అది మన హృదయంలో ఉంచినట్లయితే അത് നമുക്ക് 2 കാര്യം ചെയ്യും. అది మాకు 2 కార్యాలు చేస్తారు. ഒന്ന് സമാധാനം, హల్లెలూయా. మొట్టమొదటి సమాధానం, മറ്റൊന്ന് ദീർഘായുസ്. ఇంకొకటి దీర్ఘాయువు. ദൈവത്തിന്റെ വചനം దేవుని యొక్క వాక్యం നമ്മൾ హృదയത്തിൽ വച്ചാൽ മാത്രമേ హల్లెలూయా మన హృదయంలో ఉంచినట్లయితే നമുക്ക് మాత్రమే ദീർഘായുസ് കിട്ടത്തുള്ളൂ. మనకి దీర్ఘాయువు కలుగుతుంది. എത്ര പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? ഹല്ലേലൂയ. హల్లెలూయా. കല്യാണ വീട്ടിൽ ക്ഷണിക്കപ്പെട്ട വ്യക്തി పెళ్లి ఇంటికి పిలువబడిన వ్యక్తి വസ്ത്രമില്ലാത്തത് കൊണ്ട് పెళ్లి వస్త్రము లేకపోవడం వలన അവിടെ ഒരു ചോദ്യം ചോദിക്കപ്പെട്ടു. అక్కడ ఒక ప్రశ్న అడిగింది. ആ ചോദ്യം ഇങ്ങനെയാണ്: ఆ ప్రశ్న ఇలాగే, നിനക്ക് ആരാണ് ഈ യോഗ്യത തന്നത് കല്യാണ വീട്ടിനകത്ത് വരാൻ? నీకు ఎవరి యోగ్యతను అనుగ్రహించారు? ఇక్కడ లోపలికి రావడానికి ఎవరు നീ నీకు ഈ యోగ్యత ఇచ్చారు? കല്യാണ വസ്ത്രമില്ലാതെ എങ്ങനെ അകത്ത് വന്നു? నీ ఈ పెళ్లి వస్త్రం లేకుండా ఎలాగ లోపలికి వచ్చారు? അവിടെ అక్కడే ഒരു യോഗ്യതമില്ലാതെ നമ്മളോട് ചോദിക്കപ്പെട്ട ചോദ്യമാണത്. హల్లెలూయా. ఏ యోగ్యత లేని మమ్మల్ని ప్రశ్నించిన ప్రశ్న. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളിൽ വസ്ത്രം ഇല്ല എന്ന്. హల్లెలూయా. మన అందరికీ తెలుసు పెళ్లి എന്റെ వస్త్రం വസ്ത്രം మనలో ഉണ്ടെന്ന് లేదని. ഉള്ളവരൊന്ന് കൈ ഉയർത്തിക്കേ. హల్లెలూయా. వస్త్రం ఉన్న వాళ్ళందరూ ఒకసారి చేయి എനിക്ക് పైకెత్తండి. ഒരു കുറവുമില്ല, എന്റെ വസ്ത്രം ഉണ്ട് എന്ന് പറഞ്ഞവർ കൈ ഉയർത്തിക്കേ. నాకే లోపము లేదు, నాకు పెళ్లి వస్త్రం ఉందని అనుకున్న వాళ్ళు അത് మాత్రం చేయి നിങ്ങൾക്ക് നല്ലൊരു പാസ്റ്റർ കിട്ടി, നല്ലൊരു വചനം എന്നും കിട്ടണോണ്ട് പറഞ്ഞതാ. హల్లెలూయా. అది కూడా మంచి ఒక పాస్టర్ గారు మీకు దొరికింది. మంచి നിങ്ങൾക്ക് എല്ലാ వాక్యం, ആഴ്ചയും നല്ല വചനങ്ങൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൈ ഉയർത്തി. మంచి వాక్యం ప్రతిరోజు దొరుకుతుంది కనుక మీరు చేయి పైకెత్తండి. അല്ലെങ്കിൽ എല്ലാരും വിചാരിച്ചേനോ ഞാൻ എനിക്ക് പറ്റില്ല, లేదంటే అందరూ అనుకునేది నాకు అలాగే యోగ్యత లేదని ഓ చెప్పేసి. അതിനൊന്നും എനിക്ക് പറ്റില്ല എന്നേ. ఎందుకంటే అటువంటి యోగ్యత నాకు లేదని అనుకుంటారు. ഹല്ലേലൂയ. നമ്മളെ യോഗ്യനാക്കിയത് യേശുവാ. హల్లెలూయా. మమ్మల్ని యోగ్యుడుగా మార్చింది యేసయ్య. നമ്മളെ യോഗ്യനാക്കിയത് യേശുവാ. మమ్మల్ని యోగ్యుడుగా మార్చింది നമ്മളെ యేసయ్య. യോഗ്യനാക്കിയ യേശു എങ്ങനെ നമ്മളെ വസ്ത്രം ധരിപ്പിച്ചെന്ന് നമുക്ക് സഭയിൽ പഠിക്കാൻ പറ്റി. హల్లెలూయా. యేసయ్య ఎలాగ మనకి పెళ్లి వస్త్రం ഈ വചനം നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ, నేర్చుకున్నారు. ഈ വചനം നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ ఈ వాక్యం మనలో ఉండినట్లయితే വചനം മുട്ടില്ല. హల్లెలూయా. వచనం కొదు ഹല്ലേലൂയ. హల్లెలూయా. വചനം മുട്ടില്ല എന്നേ. హల్లెలూయా. వచనం కొదు നമ്മുടെ ഉള്ളിൽ വചനം വേണം. హల్లెలూయా. మాలో వాక్యం ఉండాలి. വചനത്തിൽ കൂടിയാണ് ഞാൻ യേശുവിനെ അറിഞ്ഞതെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ കയ്യും കാലും ഒക്കെ കെട്ടിയെടുത്തോണ്ട് ചിലപ്പോ പോകും. హల్లెలూయా. వాక్యం వల్లనే నేను యేసయ్యనే తెలుసుకున్నాను. അവിടെ ഒരു ചോദ്യമുണ്ട്. కాలు చేతులు బెందింపబడి మమ్మల్ని బయటికి తీసుకెళ్ళారు. യോഗ്യതയില്ലാതെ നീ വസ്ത്രമില്ലാതെ എങ്ങനെ വന്നു? హల్లెలూయా. అక్కడ ఒక ప్రశ్న, యోగ్యత లేకుండా వస్త్రం లేకుండా ఎందుకు నీ వచ్చావు? നമ്മുടെ വസ്ത്രം കാണണോ? మన వస్త్రం നമ്മുടെ చూడాలా? വസ്ത്രം കാണണോ? మన వస్త్రం చూడాలా? എടുത്ത വെളിപ്പാടിന്റെ പുസ്തകം, ప్రకటన గ్రంథము, വെളിപ്പാടിന്റെ പുസ്തകം ప్రకటన గ్రంథము അതിന്റെ 19-ാമത്തെ അധ്യായം. 19వ అధ్యాయము. ഹല്ലേലൂയ. హల్లెలూయా. അതിന്റെ 11-ാമത്തെ വചനം വായിക്കാം. ప్రకటన గ్రంథం 19:11. మరియు పరలోకపు తెరబడి ఉండక చూచితిని, అప్పుడు ఇదిగో తెల్లని గుర్రమొకటి కనపడను, దాని మీద కూర్చుండి ఉన్న వాడు నమ్మకమైన వాడును సత్యమంతుడను అను నామము గలవాడు. ఆయన నీతిని బట్టి విమర్శ చేయుచు యుద్ధము జరిగించుచున్నాడు.
ఆయన నేత్రములు అగ్నిజ్వాల వంటివి, అగ్నిజ్వాలంటివి. ఆయన శిరస్సు మీద అనేక కిరీటములుండెను, రాయబడిన ఒక నామమును ఆయనకు కలదు, అది ఆయనకే గాని మరి ఎవరికి తెలియదు. రక్తములో ముంచబడిన వస్త్రము ఆయన ధరించుకొని ఉండెను. రక్తములో ముంచబడిన వస్త్రం. ఎలాంటి వస్త్రం ఇది? ఇది ఏది వస్త్రమాണെന്ന്? ఇది ఎలాంటి వస్త్రము? മനസ്സിലാവുന്നുണ്ടോ? మీకు అర్థమవుతుందా? ఇది ఏదా వస్త్రం? ఇదేది ఎలాంటి వస్త్రం? രക്തത്തിലെ മുഖ്യ വസ്ത്രം. ഹല്ലേലൂയ. రక్తములో ముంచబడిన వస్త్రం. ഹല്ലേലൂയ. హల్లెలూయా. ഈ രക്തത്തിലെ മുഖ്യ വസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ നമ്മളെ യോഗ്യനാക്കി. హల్లెలూయా. ఈ రక్తములో ముంచబడిన వస్త్రము രക്തത്തിലെ മുഖ്യ വസ്ത്രം. ഹല്ലേലൂയ. ഈ വസ്ത്രത്തിന്റെ പേരറിയോ? ఈ వస్త్రముకు పేరు తెలుసా? ഈ വസ്ത്രത്തിന്റെ പേരെന്താ? ఈ వస్త్రముకు മുന്നോട്ട് പോയ സിസ്റ്റർ. హల్లెలూయా. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നതും ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി. അല്ല, 13-ാമത്തെ വചനം വായിച്ചാൽ മതി. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരുന്നു. ഹല്ലേലൂയ. ഈ മണവാളന് രക്തം ധരിച്ച ഉടുപ്പ് ധരിച്ചിരുന്നു. హల్లెలూయ. ఈ పెళ్లి కుమారుడు రక్తములో ముంచబడిన వస్త్రము ధరించుకొని ఉండెను, మరియు దేవుని వాక్యము అను నామము ఆయన హల్లెలూయా. അതിന്റെ പേരെന്താ? വസ്ത്രത്തിന്റെ പേരെന്താ? హల్లెలూయా. దేవుని వాక్యము, ദൈവത്തിന്റെ വചനത്തിന്റെ പേരാണത്. ഹല്ലേലൂയ. ఆ వస్త్రము పేరు దేవుని It is వాక్యము. nothing but the word of God. హల్లెలూయా. అది దేవుని వాక్యం కాకుండా വാക്ക് മുട്ടിപ്പോവരുത്. హల్లెలూయా. వాక్యము ఉండాలి. ദൈവത്തിന്റെ വചനം മുട്ടിപ്പോവരുത്. దేవుని వాక్యం ఉండాలి. നിന്നെ ആരിവിടെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, నిన్ను ఎవరు ఇక్కడ నడిపించారని എന്നെ అడిగినట్లయితే, പ്രാപ്തനാക്കിയ എന്റെ യേശു, నన్ను యోగ్యుడుగా మార్చిన నా యేసయ్య అని చెప్పాలి. എന്റെ യേശു నా యేసయ్య എനിക്കൊരു വസ്ത്രം ധരിച്ചു. ఒక వస్త్రమునిచ్చి ఉన్నారు. ആ വസ്ത്രം രക്തത്തിൽ കുളിച്ചവന്റെ. హల్లెలూయా. రక్తములో ముంచి ఉన్నది. അതിന് അവന്റെ പേര് ദൈവത്തിന്റെ വചനമെന്നാണ്. హల్లెలూయా. దాని యొక్క పేరు ഹല്ലേലൂയ. హల్లెలూయా. ഈ ദൈവത്തിന്റെ വചനം ఈ దేవుని వాక్యము നമ്മുടെ ഉള്ളിൽ പോകുമ്പോ, మనలోకి వెళ్ళినప్పుడు, അത് നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോ అది మన హృదయంలో നമുക്ക് സമാധാനം കിട്ടും. మాకు సమాధానం നമുക്ക് కలుగుతుంది, നിത്യജീവൻ കിട്ടും. నిత్య జీవము కలుగుతుంది. ദൈവമാണ് വഴി. హల్లెలూయా. యేసు ഇങ്ങനെ പറഞ്ഞു, యేసయ్య ఇలాగ చెప్పాడు, ഞാനാണ് വഴി, నేనే మార్గము, ഞാനാണ് സത്യം, నేనే సత్యము, ഞാനാണ് ജീവൻ. నేను జీవము. യേശുവാണ് ജീവൻ. యేసయ్య ഈ ലോകത്ത് ఈ లోకములో നിങ്ങളെ വിളിച്ചവൻ, మిమ్మల్ని పిలిచినవాడు, നിങ്ങളെ വിളിച്ചത് మిమ్మల్ని పిలిచినది മണവാട്ടിയാക്കാൻ മാത്രമല്ല, హల్లెలూయా, వధువుగా మార్చుటకు మాత్రం നിത്യ కాదు. ജീവിതകാലം അവനോടിരുത്താനാണ്. హల్లెలూయా. కొంతకాలం ఉండుటకు మాత్రం కాదు. ഒരു ദിവസം యుగ വന്നിട്ട് యుగాలు ബിരിയാണി నిత్య കഴിച്ചിട്ട് പോവാനല്ല. ఒక్క పూట భోజనం చేసి వెళ్ళడానికి కాదు. ഒരു ദിവസം ഡ്രസ് കഴിക്കാനല്ല. ఒక్క రోజు వస్త్రం వేసుకోవడానికి ഈ కాదు. ദൈവത്തിന്റെ വസ്ത്രമായ ఈ దేవుని యొక్క వస్త్రము യേശുവിന്റെ രക്തത്തിൽ മുക്കിയെടുത്ത് హల్లెలూయా. యేసు రక్తములో ഈ ముంచబడిన వస్త్రము. പരിശുദ്ധ హల్లెలూయా. ఈ పరిశుద్ధత అనుగ్రహించుటకు, ഈ പരിശുദ്ധ ഡ്രസ് ഇടാൻ വേണ്ടി హల్లెలూయా, పరిశుద్ధ వస్త్రం എത്ര ధరించుటకు. പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? എത്ര പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? നമ്മുടെ യോഗ്യത കൊണ്ടൊന്നും അല്ല നമ്മൾ പ്രാപ്തരായത്. హల్లెలూయా. మన యోగ్యతను బట్టి మనం ఎవరు നമുക്ക് വേണ്ടി നമ്മുടെ ദൈവം, హల్లెలూయా, మన కోసం మన దేవుడు, നമ്മുടെ കല്യാണത്തിന് വിളിച്ച നമ്മുടെ യേശു హల్లెలూయా, పెళ్లికి మమ్మల్ని పిలిచే మన దేవుడు രക്തത്തിൽ കുളിച്ചു. హల్లెలూయా, రక్తములో ముంచబడింది. നിന്നെ പ്രേമിച്ചു, നിന്നെ പ്രേമിൻ, నిన్నే ప్రేమింతును, నీవేను తీరునా, నీ సన్నిధిలో మోకరించి, నీ మార్గములో సాగదా, నిరసించగానే సాగదా, నీవేను తీరుగా, నీ సన్నిధిలో మోకరించి, నీ మార్గములో సాగదా, నిరసించగానే సాగదా, నీవేను తీరుగా. హల్లెలూయ, హల్లెలూయ. ചേലോനെ യേശു മസീഹെ പൂജ ഡിസൈപ്പിൾസ്, യേശുവിന്റെ ശിഷ്യന്മാർ ദൈവത്തിനോട് ഇങ്ങനെ ചോദിച്ചു. యేసు యొక్క శిష్యులు యేసయ్యతో ఈ విధంగా అడిగారు, യേശുവേ, యేసయ్యా, നീ എന്നെ വിളിച്ചോണ്ട് പോകുന്ന സമയം మీరు నన్ను తీసుకెళ్లిన సమయంలో ഞാൻ എങ്ങനെ അറിയും?
నేను ఎలాగ తెలుసుకుందా? ആ അവസാന ദിവസം എങ്ങനെയായിരിക്കും? ఆ చివరి రోజు నాకు ఎలాగ తెలుస్తుంది? యేసు క్రీస్తుని ഒരു മറുപടി പറഞ്ഞു. యేసు యొక్క జవాబు ఇచ్చారు. ആ മറുപടി വളരെ ഇമ്പോർട്ടന്റ്. హల్లెలూయా. ఆ జవాబు చాలా ആ മറുപടി ప్రాముఖ్యమైనది. വളരെ ഇമ്പോർട്ടന്റ്. ఆ జవాబు చాలా ప్రాముఖ్యమైనది. മത്തായിയുടെ സുവിശേഷം మత్తయి సువార్త 24-ാമത്തെ അധ്യായം 24వ అధ్యాయము ആ 24 അതിന്റെ 3-ാമത്തെ വചനം വായിക്കോ. 24-ന്റെ 3. 24:3. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ആ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു. തനിച്ചവന്റെ അടുക്കൽ വന്നു. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം സഭ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ఇక్కడ మనం జాగ్రత్తగా చూడాలి. ఆయన ఒలివ కొండ మీద కూర్చున్నప్పుడు శ్రద్ధయోടെ శిష్యులు ఆయన యొద్దకి ఏకాంతముగా వచ్చారు. హల్లెలూయా. అక్కడ మనం జాగ్రత్తగా వినవలసిందే. സഭ വളരെ ശ്രദ്ധയോടെ సంఘము చాలా జాగ్రత్తగా వినాలి. ദൈവത്തിന്റെ ശിഷ്യന്മാർ, ఇక్కడ దేవుని యొక్క శిష్యులు, ഇവിടെ ദൈവത്തിന്റെ ശിഷ്യന്മാർ ఇక్కడ దేవుని యొక్క శిష్యులు കല്യാണത്തിന് വിളിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു. ఆ పెళ్లికి పిలిచారని తెలుసు. തനക്ക് യോഗ്യത ഇല്ലെന്നും അറിഞ്ഞു. మనకి యోగ్యత లేదని తెలుసు. തനിക്ക് യോഗ്യത ഇല്ലാത്തവൻ ഡ്രസ് ഇല്ലാണ്ട് അവിടെ ചെന്നിരുന്ന എന്താവുമെന്നും അറിഞ്ഞു. హల్లెలూయా. డ్రెస్ లేకుండా అక్కడికి వెళ్ళి కూర్చున్నట్లయితే ఏం జరుగుతుందో కూడా తెలుసుకున్నాం. നമുക്ക് വിളിയൊക്കെ ഉണ്ട്. మనకు పిలుపు ఉందండి. നമ്മൾ ചെന്ന് കല്യാണ വീട്ടിൽ ഇരിക്കുകയും ചെയ്യും. హల్లెలూయా. మనం వెళ్ళి పెళ్లి ఇంటిలో కూర్చుంటారు. എന്നാൽ కానీ നമ്മുടെ അടുത്ത് ഒരു ചോദ്യം വരും. మనకు ఒక ప్రశ్న వస్తుంది. നിന്നെ ആരാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞേ? నీకెవరు చెప్పారు ఇక్కడ కూర్చోమని? യോഗ്യത ഇല്ലാത്ത തുണിയുമായി നിന്നെ ആരാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു? హల్లెలూయా. యోగ్యత లేని వస్త్రంతో ఎవరు నిన్ను ఇక్కడ కూర్చోమన్నారు? നമുക്കൊരു കാര്യം അറിയണം. అప్పుడు మనం ఒకటి తెలుసుకోవాలి. എനിക്ക് യോഗ്യത ഇല്ല പിതാവേ. హల్లెలూయా. నాకు యోగ్యత లేదు తండ్రి. ഞാൻ ചാകേണ്ടിടത്താണല്ലോ നീ ചത്തത്. హల్లెలూయా. నేను చనిపోవాల్సిన స్థలంలో ഞാൻ కదా మీరు ഇരിക്കേണ്ട చనిపోయారు. ഇടത്ത് నేను కూర్చోవలసిన చోట ഞാൻ ഇരിക്കാൻ പ്രാപ്തനല്ലാതെ പോയപ്പോൾ హల్లెలూయా. నేను యోగ్యుడిగా లేనప్పుడు എന്റെ പാപങ്ങൾക്ക് വേണ്ടി എന്റെ ശാപങ്ങൾക്ക് വേണ്ടി നീയല്ലോ മരിച്ചത്. హల్లెలూయా. నా పాపం కోసం నా శాపం కోసం നിന്റെ నీవే വസ്ത്രം- బలియాగమయ్యావు. നിന്റെ వస్త్രം നീ എനിക്ക് തന്നാണല്ലോ എന്നെ പ്രാപ്തനാക്കിയത്. హల్లెలూయా. నీ వస్త్రం నీవు నాకు అనుగ్రహించి ఉన్నారు కదా. എനിക്ക് വസ്ത്രമില്ല എന്ന് ഞാൻ അറിയുന്നു. హల్లెలూయా. నాకు వస్త్రం లేదని నాకు తెలుసు. ഇപ്പൊ അടുത്തൊരു ചോദ്യം വരും. ఇంకొక ప్రశ్న ഞാൻ ചോദിച്ചതുപോലെ నేను అడిగినట్లు എനിക്ക് എത്ര മണിവരെ സമയമുണ്ട്? నాకు ఎంత దాకా నాకు టైం ఉంది? എനിക്ക് ഇതുവരെ സമയമുള്ളേ. నాకు ఎప్పుడు దాకా ഈ సమయం ఉంది? വസ്ത്രം ധരിക്കാൻ എനിക്ക് ഇതുവരെ സമയമുള്ളേ. హల్లెలూయా. ఈ వస్త్రం ధరించుటకు నాకు ఎప్పుడు దాకా సమయం ఉంది? ദൈവം ഒരു മറുപടി പറഞ്ഞു. దేవుడు ఒక్క జవాబిస్తున్నాడు. വായിച്ച സിസ്റ്റർ ഇപ്പൊ വായിച്ചു 3-ാമത്തെ వచనం. 3వ వాక్యము. ఆయన ఒలివల కొండ మీద కూర్చుండినప్పుడు శిష్యులు ఆయన యొద్దకి ఏకాంతంగా వచ్చి ഏകാന്തമുള്ള ഉച്ചയും അതെ തനിച്ചു പോയി. ఇవి ఎప్పుడు జరుగును? You should have a secret time with God. హల్లెలూయా. దేవునికి ఒక రహస్యం అడుగుతున్నారు. നിങ്ങൾക്കും മണവാട്ടിയായ നമുക്കും മണവാളനായ യേശുവിനും ഒരു സീക്രട്ട് സമയമുണ്ട്. హల్లెలూయా. ఆ వరుడికి అలాగ వధువుకి ఒక రహస్య సమయం ఉంది. ആ സമയത്ത് ചോദിച്ചു, ఆ సమయంలో అడుగుతున్నారు, ഞങ്ങളോട് പറയ്, మాతో చెప్పు, ഇതൊക്കെ ഞങ്ങൾ എപ്പോഴാ എങ്ങനെ കണ്ടുപിടിക്കുന്നേ? ఇది ఎలాగ మేము తెలుసుకుంటాం? എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. నాకు దీన్ని బట్టి ఏం ഞാൻ తెలియదు. കുരിശിൽ പോയില്ല. హల్లెలూయా. ഞാൻ മരിച്ചില്ല. నేను చావలేదు. എന്റെ പാപത്തിന് വേണ്ടി ഞാൻ മരിക്കേണ്ടടുത്ത് നീയാ മരിച്ചത്. హల్లెలూయా. నా పాపం కోసం నేను മരണം എന്താണെന്ന് ഞാൻ അറിഞ്ഞില്ല. మరణం ఏంటో నాకు ഇപ്പൊ తెలియదు. നീ എന്നോട് പറയണ നീ മരിക്കില്ല. హల్లెలూయా. ఇప్పుడు నీవు చెప్తున్నారు నీవు మరణించదని. ഇതൊക്കെ എപ്പോഴാ സംഭവിക്കുന്നത്? ఇది ఎప్పుడు జరుగుతుంది? ഇതൊക്കെ എപ്പോഴാ സംഭവിക്കുന്നത്? ఇది ఎప్పుడు జరుగుతుంది? ദൈവം അതിനൊരു മറുപടി പറഞ്ഞു. హల్లెలూయా. దేవుడు దానికి ఒక జవాబిస్తున్నారు. എന്താ മറുപടി? ఆ జవాబు ఏంటి? ജീസസ് ആൻസർ. ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. హల్లెలూయా. దానికి యేసు ఇచ్చిన జవాబు ఏంటంటే మిమ్మల్ని మోసపరచకుండా చూచుకొనుడి. ഇതാണ് ഇതിന്റെ മറുപടി. అదేనా దీనికి జవాబు? ഇതാണോ ഇതിന്റെ മറുപടി? ఇదేనా జవాబు? ആരെങ്കിലും നിങ്ങളോട് നിങ്ങളെ പേരെന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുന്നേ? ఎవరైనా మీకు మీ పేరు అడిగినట్లయితే ఏం చెప్తారు? പേര് പറയും. పేరు చెప్తారు కదా. അല്ലാണ്ട് ഞാൻ ഇന്ത്യക്കാരനാണെന്നൊന്നും പറയില്ലല്ലോ. నేను భారతీయుడు అని ఎవరైనా చెప్తారా? മനസ്സിലാവുന്നുണ്ടോ? మీకు అర్థమవుతుందా? നമ്മളോട് ആരെങ്കിലും പേര് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? మనకి ఎవరైనా పేరు అడిగినట్లయితే നമ്മളെ పేరే പേര് చెప్తారు. പറയും. పేరే ആ చెప్తారు. പേരിന് മറുപടി നമ്മൾ ഇങ്ങനെ ഒന്നും പറയില്ല, ഞാൻ ഇന്ത്യക്കാരനാണ്. ఆ పేరు అడిగినప్పుడు నేను భారతీయుడు అని ఎవరైనా చెప్తారు? ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. അവിടെ ചോദ്യത്തിനും ഉത്തരത്തിനും വളരെ വ്യത്യാസമുണ്ട്. హల్లెలూయా. అక్కడ ప్రశ్నకి జవాబుకి చాలా తేడా ദൈവത്തിനോട് కనిపిస్తుంది. ചോദിച്ച ചോദ്യം దేవునితో అడిగిన ప్రశ్న ഇതൊക്കെ എപ്പോഴാ സംഭവിക്കുന്നേ? ఇవన్నీ ఎప్పుడు జరుగును? ദൈവം പറഞ്ഞ మറുപടി, దేవుడిచ్చిన జవాబు, നിന്നെ ആരും വഞ്ചിക്കരുത്. మిమ్మల్ని ఎవ్వరు కూడా మోసపరచుకోకుండా ഒരു ഹല്ലേലൂയ പറയൂ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. നിങ്ങളെയും എന്നെയും വിളിച്ച ദൈവം నిన్ను నన్ను పిలిచిన దేవుడు നമ്മളെ വിളിച്ചു എന്നുള്ള ഒരു ഉറപ്പില്ല എങ്കിൽ మమ్మల్ని పిలిచారని యొక్క నమ్మకం మనకి లేకపోతే നമ്മൾ വഞ്ചിക്കപ്പെടും. హల్లెలూయా మనం మోసపోతామండి. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. എല്ലാവരും പറഞ്ഞ യേശുവേ, యేసయ్యా. అందరూ చెప్పండి యేసయ్యా. ഞാൻ റോഡിന്റെ സൈഡിൽ ഇരിക്കുകയായിരുന്നു.
హల్లెలూయా. నేను అక్కడ దారిలో ఉన్నాను. ഞാൻ യോഗ്യത ഇല്ലാത്തവൻ തന്നെയാണ്. నేను యోగ్యత లేనివాడే. എനിക്കറിയില്ല നിന്റെ പ്രതിനിധി ആരോ വന്ന് എന്നെ വിളിച്ചോണ്ട് വന്നു. హల్లెలూయా. మీరు పంపించిన ఎవరో నాతో చెప్పారు, నేను వచ్చాను. വിളിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. పిలిచినప్పుడు ఇలాగ ఒక మాట చెప్పారు. വിളിച്ചത് യേശുവാ, పిలిచినది యేసయ్యే, വാ എന്ന് പറഞ്ഞു. రమ్మని చెప్పారు. ഹല്ലേലൂയ. హల్లెలూయా. ഇന്ന് ദൈവമക്കളെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ఇప్పుడు దేవుని బిడ్డలారా నేను మీతో చెప్తాను. വിളിച്ചവൻ നമ്മുടെ യേശുവാണ്. హల్లెలూయా. పిలిచిన వారి యేసయ్యే. വിളിക്കപ്പെട്ട നമുക്ക് హల్లెలూయా. పిలువబడిన మాకు ദൈവത്തിന്റെ വചനം വേണം. దేవుని వాక్యం కావాలి. ദൈവത്തിന്റെ വചനമില്ലെങ്കിൽ, దేవుని వాక్యం లేని ఎడల, ദൈവത്തിന്റെ വചനമില്ലെങ്കിൽ దేవుని వాక్యం లేని ఎడల ഏതെങ്കിലും ഒരു പാസ്റ്റർ, ఎవరైనా ఒక పాస్టర్ గారు, ഏതെങ്കിലും ഒരു റോഡിൽ കൂടെ പോകുന്ന ആൾ, ఎవరైనా దారిలో వెళ్ళిన వారు, ആരെങ്കിലും വന്ന് ఎవరైనా వచ్చి ഒരു യോബിന്റെ ഭാര്യയെ പോലെ ఒక యోబు భార్యలాగే, മനുഷ്യ ഇനിയെങ്കിലും ഒന്ന് ദൈവത്തിന് മറുതലിച്ചിട്ട് ചത്തൂടെ എന്ന് ചോദിക്കും. హల్లెలూయా. యోబు భార్య యోబుతో అడిగినట్లు ఇంకా నీకు దేవుణ్ణి విడిచిపెట్టి చచ్చిపోని చెప్పినట్లు, ഞാൻ ചാവേണ്ടി വന്നാലും హల్లెలూయా, నేను చనిపోవలసిన సమయంలో, എന്റെ യേശുവാണെന്ന് എനിക്കറിയാം. హల్లెలూయా, నేను చనిపోవలసిన పరిస్థితి వచ్చినా నా యేసయ్య ఎవరో నాకు അത് తెలుసు. മതി എനിക്ക്. అది చాలు. എന്റെ ദൈവം എന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചവനാണ്. హల్లెలూయా. నా యేసయ్య నన్ను మరణంలో నుంచి ഇനി విడిపించినవాడు. രക്ഷിച്ചില്ലെങ്കിൽ അവൻ തന്നെ എന്റെ ദൈവം. హల్లెలూయా. ఇంకా రక్షింపకపోయినా ఆ దేవుడే నా దేవుడు. ഹല്ലേലൂയ. హల్లెలూయా. ഞങ്ങൾക്ക് തമിഴിൽ ഒരു ചൊല്ലുണ്ട്, കല്ലാനാലും കണവൻ പുല്ലാനാലും പുരുഷനെന്ന്. తమిళ్లో ఉన్న ఒక సామెతలో చెప్పారు, ఇప్పుడు అది నాకు తెలియదు. ആ ആ അറിയില്ല. നമ്മൾ മനുഷ്യർ ഇങ്ങനെയാണെന്നേ, హల్లెలూయా. ചിലതൊന്നും അറിയില്ല. కొన్ని మనకు తెలియదు, നമുക്ക് ചിലതൊന്നും അറിയില്ല, కొన్ని మనకు అర్థం అవ్వకుండా కూడా మనం പക്ഷെ పలుకుతాం. നമുക്ക് ഒന്നറിയാം. కానీ ఒకటి మనకు తెలుసు. ഈ ആകാശത്തിനെയും హల్లెలూయా. ఈ ഈ ఆకాశం, ഭൂമിയെയും ఈ భూమికి, ഈ കാണുന്നതൊക്കെയും ఈ సమస్తము സൃഷ്ടിച്ച ദൈവമായ യേശുവിന്റെ హల్లెలూయా సృష్టికర్త అయిన యేసయ్య, മക്കളാണ് നമ്മൾ. ఆయన బిడలే మనం. ഹല്ലേലൂയ. హల్లెలూయా. നമുക്ക് ചിലതൊന്നും അറിഞ്ഞൂടാ, హల్లెలూయా. కొన్ని విషయాలు మనకు తెలియదు, എന്നാൽ നമുക്ക് ഒരു കാര്യം അറിയാം. కానీ ఒకటి మాకు తెలుసు, നമുക്ക് വേണ്ടി మన కోసము യേശു ക്രിസ്തു యేసయ్య മരിച്ചു. చనిపోయాడు. ഞാൻ ചാകേണ്ടടുത്ത് హల్లెలూయా. నేను చనిపోవాల్సిన എന്റെ യേശു స్థలంలో മരിച്ചു. ఆయన నా కోసం చనిపోయాడు. ഞാൻ അനുഭവിക്കേണ്ട വേദന నేను అనుభవించవలసిన എന്റെ వేదన అప్పൻ അനുഭവിച്ചെന്നേ, హల్లెలూయా నా కోసం యేసయ్య అనుభవించాడు. ഇനി എനിക്ക് അനുഭവിക്കേണ്ട കാര്യമല്ല. ఇని నేను దాన్ని అలాగా అనుభవించవలసిన అవసరం లేదు. హల్లెలూయా. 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 నిన్నే ప్రేమించును, నే ప్రేమించును, నీ సన్నిధిలో ప్రాంగణించి నీ మార్గములో సాగెదా, నిరసించగానే సాగెదా, నీ వెనుదిరుగా నీ సన్నిధిలో ప్రాంగణించి హల్లెలూయా. నీ మార్గములో సాగెదా, నిరసించగానే సాగెదా, నీ వెనుదిరుగా. ये क्या है पास्टर? ഈ പാസ്റ്റർ വന്നിട്ട് പ്രേമിഞ്ചുന്നു എന്നുള്ള പാട്ട് മാത്രം പാടിക്കൊണ്ടിരിക്കുക. ఈ పాస్టర్ గారు వచ్చినప్పటి నుంచి ప్రేమించును అని పాటే పాడుతున్నాను. അതിനും ഒരു കാര്യമുണ്ട്. దానికి కూడా ఒక కారణం ఉంది. സഹോദര സഹോദരി, సహోదరులారా നമ്മൾ సహోదరులారా, വഞ്ചിക്കപ്പെട്ടു പോകരുത്. హల్లెలూయా. మనము మోసపరిచిన దినాల్లో നമ്മൾ ഒന്ന് മാത്രമേ നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ. హల్లెలూయా ఒక్కటి మాత్రమే మమ్మల్ని నిలబెడతారు. നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോയാൽ మనం మోసపరిచిన ఎడల അവിടെ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, అక్కడ ఇలాగే let సెలవిస్తున్నారు, any man deceive you. അവിടെ മനുഷ്യരെന്നാ പറഞ്ഞിട്ടുള്ളത്. మనుష్యురెవరు కూడా మమ్మల్ని, Take heed that no man deceive you. നിന്നെ ഒരു മനുഷ്യരും വഞ്ചിക്കരുത്. హల్లెలూయా ఎవ్వరు కూడా నిన్ను మోసపరచకూడదు. ഹല്ലേലൂയ. హల్లెలూయా. എന്താണ് വഞ്ചിക്കപ്പെടുന്നത്? ఎలాగ మోసపోతాం? അടുത്ത വചനം, ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എന്റെ പേരെടുത്ത് പലരെയും തെറ്റിക്കും. ഇവിടെ എങ്ങനെ? అనేకులు నా పేరుట వచ్చి నేనే క్రీస్తు అని చెప్పి పిలువని మోసపరచదును. ഇവിടെ യേശു ക്രിസ്തു നമുക്കാരാ? యేసయ్య మనకెవరు? നമുക്കാരാ? యేసయ్య మనకెవరు? പറഞ്ഞ മണവാളൻ. హల్లెలూయా. ఎవరు? ഈ വചനമനുസരിച്ച് వరుడు. హల్లెలూయా. മനുഷ്യൻ നമ്മൾ എങ്ങനെ പറ്റിക്കും? ఈ వాక్య ప్రకారం ఎలాగ మమ్మల్ని ഞാനാണ് കേട്ടോ మోసపరుస్తారు? നിന്റെ മണവാളൻ എന്ന് പറഞ്ഞാ പറ്റിക്കുന്നത്. హల్లెలూయా. అనేక మంది వచ్చి నేనే నీకు హల్లెలూయా. వరుడు అని పెళ్లి కుమారుడు అని చెప్పేసి ഹല്ലേലൂയ. మోసపరుస్తారు. ഹല്ലേലൂയ. హల్లెలూయా. മണവാട്ടിയായ സഭയ്ക്ക്
హల్లెలూయా వధువు సంఘానికి മണവാളനാണ് യേശു ക്രിസ്തു. పెళ్లి కుమారుడు యేసయ్య. യേശു അല്ലാതെ വേറൊരു മണവാളനില്ല. యేసయ్య తప్ప ఇంకొక യേശു పెళ్లి അല്ലാതെ కుమారుడు വേറൊരു లేడు. രക്ഷകനില്ല. యేసయ్య తప్ప ఇంకొక എന്നാൽ రక్షకుడు നിന്റെ അടുത്ത് లేడు. വന്നിട്ടോ హల్లెలూయా ഏതെങ്കിലും വ്യക്തി ഞാനാണ് നിന്റെ രക്ഷകൻ എന്ന് പറഞ്ഞ ఎవరైనా మీ దగ్గరకు వచ్చి నేనే నీ రక్షకుడు అని చెప్పినట్లయితే അതാണ് വഞ്ചിക്കപ്പെടുന്നത്. అదే మోసపరచడమండి. ഹല്ലേലൂയ. హల్లెలూయా ഹല്ലേലൂയ. హల్లెలూయా. അപ്പോ ഇതൊക്കെ എപ്പോ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോ ఇదన్నీ ఎప్పుడు జరుగుతుందని అడిగినప్పుడు ദൈവം ഇങ്ങനെ മറുപടി പറഞ്ഞു. దేవుడు ఇలాగ సెలవిస్తున్నాడు. ഒരുപാട് പേര് വരും, హల్లెలూయా అనేక మంది వస్తారు, വന്നിട്ട് പറയും వచ్చి చెప్తారు ഞാനാണ് നിനക്ക് എല്ലാം, హల్లెలూయా నేనే మీ కన్య, ഞാനല്ലാതെ നിനക്കാരുമില്ല, నేను తప్ప ఇంకొకరు లేదంటారు. നിനക്ക് ഞാനല്ലാതെ വേറൊരു മാർഗമില്ല నేను తప్ప ఇంకొక మార్గం లేదని అనేక మంది వచ్చి എന്ന് പറയുമ്പോ అలాగ చెప్పినప్పుడు നമുക്കൊരു ഉറപ്പ് വേണം. హల్లెలూయా మాకొక నిశ్చయత എന്റെ కలిగి അപ്പൻ ఉండాలి. హల్లెలూయా నా తండ్రి എന്റെ അടുത്ത് నాతో പറഞ്ഞിട്ടുണ്ട്, చెప్పి ఉన్నారు, നീ ഒന്നുകൊണ്ട് വ്യാകുലപ്പെടരുത്, హల్లెలూయా నీ బాధపడకూడదు, ലോകത്തിന്റെ അന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഉണ്ട്. హల్లెలూయా యుగ సమాప్తి వరకు నేను నీతో హల్లెలూయా. ఉంటానని మాట ఇచ్చిన దేవుడు. ഹല്ലേലൂയ. హల్లెలూయా. ലോകത്തിന്റെ അന്ത്യത്തോളം యుగ సమాప్తి వరకు യേശു നമ്മുടെ കൂടെ ഇരിക്കെ యేసయ్య మనతో ఉంటాడు. യേശുവിന് പകരമായി యేసయ్యకి നമ്മൾ బదులుగా എന്തിനെ കണ്ടാലും హల్లెలూయా അത് దేన్ని നിങ്ങളെ വഞ്ചിക്കും. హల్లెలూయా మన యేసయ్యకి బదులుగా దేన్నే చూసినా అది నిన్ను మోసపరుస్తారు. അപ്പോഴാണ് വിളിക്കപ്പെട്ട നമുക്ക് అప్పుడే పిలువబడిన మనము കയ്യും കാലും കെട്ടി വെളിയിൽ എടുത്തോണ്ട് പോകും. హల్లెలూయా కాలు చేతులు చేతి కాలు బంధింపబడి బయటికి കല്യാണ తోసేస్తారు. വീട്ടിനകത്ത് വന്നാലും హల్లెలూయా అలా ఇంటికి లోపలికి వచ్చినా కూడా നീതിയുടെ വസ്ത്രം നമ്മൾ ധരിച്ചില്ല എങ്കിൽ, నీది వస్త్రం నీవు ధరించకపోతే, നീതി വസ്ത്രം നമ്മൾ ധരിച്ചില്ല എങ്കിൽ నీది వస్త్రం మనం ధరించకపోతే നമ്മളെ കെട്ടിക്കൊണ്ടുപോകും. హల్లెలూయా కాలు చేతులు బంధింపబడిన స్థితిలో బయటికి എരിയുന്ന തീയിൽ పారేస్తారు. കൊണ്ടിടാനുള്ള സാധ്യത ഉണ്ട്. హల్లెలూయా అగ్గిలో తీసుకెళ్లి పారేస్తారు. ഒരു കാര്യം അന്നേരം നമുക്ക് അറിയണം, అప్పుడు ఒకటి తెలుసుకోవాలి, എന്റെ കയ്യിൽ നീതിയൊന്നുമില്ല, నాలో నీతి లేదు, എനിക്ക് നീതിയില്ല. నాలో ఏ నీతి లేదు. അതുകൊണ്ടാണ് യേശുക്രിസ്തു നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ച് అందుకే యేసయ్య ఇలాగ నేర్పించారు. മത്തായിന്റെ 6:33, మత్తయి సువార్త 6:33 മത്തായിന്റെ 6:33. 6:33 അടുത്തൊരു 5 മിനിറ്റ് കൂടെ ഞാൻ സംസാരിക്കത്തുള്ളൂ. അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കും. ആദ്യം അവന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിക്കും. కాబట్టి మీరు ఆయన రాజ్యమును నీతిని మొదటి వెతుకుడి. യേശുവിന്റെ കല്യാണത്തിന് యేసయ్య యొక్క పెళ్లికి മണവാട്ടിയായിട്ട് വിളിക്കപ്പെട്ട നിങ്ങളും ഞാനും పెళ్లి కుమార్తెగా పిలువబడిన నీవు నేను, അതിനുശേഷം നമുക്ക് ഒരു ചിന്തയെ ഉണ്ടാവാൻ പാടുള്ളൂ. ఆ తర్వాత మనకు ఒక్క ఆలోచన మాత్రమే നമ്മുടെ కలిగి രാജ്യം, ఉండాలి. మన రాజ్యము, രാജാവായ യേശുവിന്റെ രാജ്യം, రాజు అయిన యేసయ్య రాజ్యం, രാജാവിന്റെ യേശുവിന്റെ രാജ്യം, రాజు అయిన యేసయ్య ആ రాజ్యము, രാജ്യത്തിൽ നമുക്ക് ഇരിക്കണമെങ്കിൽ ఆ రాజ్యంలో మనం ఉండాలంటే നമുക്ക് നമ്മുടെ കയ്യിൽ നീതിയില്ല. మనలో నీతి లేదు. അതുകൊണ്ട് ദൈവം ഇങ്ങനെ പറഞ്ഞു, అందుకే దేవుడు ఇలాగ ആദ്യം సెలవిస్తున్నారు. ദൈവത്തിന്റെ രാജ്യവും అందుకే ఇలాగ చెప్తున్నారు, మొదటి അവന്റെ ఆయన നീതി రాజ్యం, തേടാനാ പറഞ്ഞേക്കുന്നത്. మొదటి ఆయన రాజ్యము నీతి പറഞ്ഞ എന്റെ వెతుకుడి. കയ്യിൽ നീതിയില്ല, నాలో నీతి లేదు చెప్పండి. എന്റെ నాలో കയ്യിലുള്ള నీతి లేదు. നീതി, నాలో ఉన్న నీతి, എന്റെ കയ്യിലുള്ള നീതി నాలో ఉన్న నీతి എന്റെ അപ്പന്റെ നീതിയാണ്, నా దేవుడిచ్చిన నీతి, എന്റെ യേശുവിന്റെ నా നീതിയാണ്. యేసయ్య యొక్క నీతి. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരു മനുഷ്യരും നിങ്ങളെ വഞ്ചിക്കരുത്. ఎవ్వరు కూడా మిమ్మల్ని ദൈവസഭയിൽ വന്ന మోసపరచకూడదు. ദൈവമക്കളെ, దేవుని సంఘానికి వచ్చిన യേശുവിന്റെ దేవుని വിളി കേട്ടാണ് നമ്മൾ ഇവിടെ యేసు యొక్క വന്നിട്ടുണ്ടെങ്കിൽ పిలుపుని విని మీరు వచ్చారు. നമുക്ക് നീതിയില്ല. మనలో నీతి എന്നാൽ లేదు. നമ്മൾ നീതിയാക്കപ്പെട്ടത് హల్లెలూయా. మన నీతి നമ്മുടെ യേശുവിന്റെ രക്തത്തിലാണ്. మన యేసయ్య రక్తం ద్వారా. ആദ്യം హల్లెలూయా. మొదటి ദൈവത്തിന്റെ രാജ്യവും దేవుని రాజ్యం, അവന്റെ നീതിയും തേടുമ്പോൾ ఆయన నీతి మనం వెతికినట్లయితే ബാക്കി ഉള്ളതെല്ലാം നമുക്ക് കിട്ടും. ഹല്ലേലൂയ. అప్పుడు అవన్నీ మీకు Seek the kingdom of అనుగ్రహింపబడినవి. God and his righteousness, all the things will be added unto you. ఆయన రాజ్యము నీతి మొదటి నీ వెతికినట్లయితే దాంతో పాటు సమస్తము నీకు എത്ര అనుగ్రహింపబడుతుంది. പേർക്ക് മനസ്സിലായി? ఎంతమందికి എത്ര అర్థమైంది? പേർക്ക് മനസ്സിലായി? ఎంతమందికి എത്ര అర్థమైంది? പേർക്ക് മനസ്സിലായി? ఎంతమందికి అర్థమైంది? നമുക്കിവിടെ വന്നിട്ടുള്ള നമ്മുടെ നീതി കൊണ്ടൊന്നുമല്ല. హల్లెలూయా. మనం ఇక్కడికి వచ్చింది మన నీతి നമ്മൾ బట్టి റോഡിൽ కాదు. ഇരിക്കുകയായിരുന്നു. హల్లెలూయా. మనం ఏదో దారిలో ఉన్నాం. വിളിക്കപ്പെട്ടതായ ജനം హల్లెలూయా. పిలువబడిన ప్రజలు, ദൈവത്തിന് മാനക്കെടുത്തിയെന്നേ హల్లెలూయా. పిలువబడిన వారే ചിലർ അടിച്ചു കൊന്നൂന്നേ అపమానపరిచి మోసపరిచి చంపివేసిరని അന്ന് ദൈവം പറഞ്ഞു, దేవుడు చెప్పారు. എന്റെ മക്കളോ నా పిల్లలు എന്നെ മനസ്സിലാക്കിയില്ല, నన్ను తెలుసుకోలేదు. ഒരാൾ പോലും ഇനി വിടരുത്, హల్లెలూయా. నన్ను ఎవ్వరు എല്ലാരും తెలుసుకోలేదు. സ്വർഗത്തിൽ നിറയണം. హల్లెలూయా. అందరూ దేవుని ആരൊക്കെ നീ సన్నిధిలో ఉండాలి. ദുഷ്ടന്മാരായി കാണുന്നുവോ, ఎవరెవరు దుష్టులుగా ఉన్నారో, ആർക്കൊക്കെ നിന്റെ കണ്ണിൽ മോശമായി നീ കാണുന്നുവോ, ఎవరు మోసంగా അവരൊക്കെ కనపడుతున్నారో, എനിക്ക് വേണം. హల్లెలూయా. వారందరినీ സഭയോട് నాకు ഒരു കാര്യം ഞാൻ പറയട്ടെ, సంఘంతో దేవుడు നമ്മൾ ഇന്ന് మాట్లాడుతున్నాడు. യോഗ്യതയില്ലാത്തവരാണ്, మనం యోగ్యత లేని వాళ్ళము. എന്നാൽ നമ്മൾ യോഗ്യതാക്കപ്പെട്ടത് യേശുവിന്റെ രക്തത്തിലാണ്. మనల్ని యోగ్యులుగా మార్చింది యేసయ్య రక్తం. നമ്മളോട് വസ്ത്രം ചോദിച്ചപ്പോ మనం ఒక వస్త్రం നമുക്ക് പറയാൻ అడిగినప్పుడు ഒരു വസ്ത്രമില്ല. మనకు చెప్పడానికి ఒక ഇവിടെ వస్త్రం లేదు. യേശുവിന്റെ വചനമാണ് ఇక్కడ యేసయ్య యొక్క వాక్యం, നീതിന്റെ വചനം, నీతిని వస్త్రం, നീതിന്റെ വസ്ത്രം, ఈ నీతిയുടെ వస్త్రం, നീതിയുടെ വചനമാണ് నీతి యొక్క వచనమే നീതിയുടെ വസ്ത്രം. నీతిയുടെ వస్త్రము. ആ നീതിയുടെ വസ്ത്രം ധരിച്ചപ്പോ
ఆ వాక్యం అనే వస్త్రం ధరించినప్పుడు യേശുവിന്റെ നീതി നമ്മളിൽ വന്നു. యేసు యొక్క నీతి నాలోకి వచ్చింది. ഹല്ലേലൂയ. హల్లెలూయా. യേശുവിന്റെ നീതിയായ വസ്ത്രം നമ്മൾ ധരിച്ചപ്പോ యేసు యొక్క నీతి అనే వస్త్రం మేము ధరించినప్పుడు యేసులో ఉన్న నీతి నాలోకి വന്നത് వచ్చింది. అది ఎలా వచ్చింది? രക്തത്തിൽ മുക്കിയ, హల్లెలూయా. రక్తములో ഈ ముంచబడిన രക്തത്തിൽ മുക്കിയ, యేసు యొక్క రక్తములో യേശുവിന്റെ ముంచబడిన രക്തത്തിൽ മുക്കിയ యేసు యొక్క రక్తములో ആ ముంచబడిన വസ്ത്രത്തിന്റെ వస్త్రం. പേര് ఆ వస్త్రమున యొక్క పేరు ദൈവത്തിന്റെ വചനം. దేవుని వాక్యము. ഈ ദൈവത്തിന്റെ വചനം ఈ దేవుని యొక్క వాక్యము നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ വെക്കുമ്പോ, హల్లెలూయా మన హృదయంలో మనం ഈ ఉంచినట్లయితే ദൈവത്തിന്റെ വചനം ఈ దేవుని యొక్క നമ്മുടെ వాక్యము ഹൃദയത്തിൽ നമ്മൾ మన വെക്കുമ്പോ హృదయంలో మనం നമുക്ക് ఉంచినప్పుడు രണ്ട് കാര്യം കിട്ടും. మనకి రెండు ഒന്ന് സമാധാനം, ఒకటి సమాధానము, മറ്റൊന്ന് ദീർഘായുസ്. హల్లెలూయా ఇంకొకటి దీర్ఘాయువు. ഹല്ലേലൂയ. హల్లెలూయా. പറഞ്ഞ യേശുവേ యేసయ్యా നന്ദി അപ്പച്ചാ. చెప్పండి యేసయ్యా. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. అందరు లేచి నిలబడండి. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. అందరు లేచి నిలబడండి. ഹല്ലേലൂയ. హల్లెలూయా. ഹല്ലേലൂയ. హల్లెలూయా. നമ്മളെല്ലാരും സ്വർഗത്തിലാണ് പോണെന്ന് വിചാരിക്കാം. మనం అందరూ పరలోకంలో ఉన్నారని అనుకోండి. യേശുവിന്റെ സ്വർഗത്തിലാണ് നമുക്ക് വിചാരിക്കാം. యేసుతో పాటు పరలోకంలో ఉన్నారని అనుకోండి. നമുക്ക് എല്ലാവർക്കും മനസ്സുകൊണ്ട് ഒരു വാക്ക് മാത്രം പറയാം. మనం అందరూ హృదయపూర్వకంగా ఒక మాట చెప్తాను. മഹിമ